ഹായ്, ഗുഡ് ഈവനിങ് എവരിബഡി. ലിബിൻ സാറിനെ പറ്റി നന്ദി പറയുന്നു. ഞങ്ങൾ എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്തു. മാത്രമല്ല, ഉദ്യത്തെ കുറിച്ച് വളരെയധികം നല്ല കാര്യങ്ങൾ സാർ പറയുകയും ചെയ്തു. ഞാൻ ഈ ഉദ്യം ലേണിംഗ് ഫൗണ്ടേഷനെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ കേരള ഓപ്പറേഷന്റെ ലീഡായ നസറിനെ ഒന്ന് ക്ഷണിക്കുകയാണ്. നസറിൻ, ഉദ്യം ലേണിംഗ് ഫൗണ്ടേഷനെ കുറിച്ച് നിങ്ങളോട് ചെറുതായിട്ടൊന്ന് സംസാരിക്കുന്നതായിരിക്കും. നസറിൻ, പ്ലീസ്. Thank you so much, Sinu. First of all, let me start by thanking Mr. Libin for giving such a detailed explanation of what Udhyam actually does and the need of such training programs during this time. So thank you so much, sir. That was wonderful on your part to have elaborated on this. You made our job easier, so we don't have to mention a lot about the need of it now. In very few words, I would like to speak about Udhyam. Udhyam Learning Foundation is a Bangalore-based NGO. Operations are starting 3 years, and we have our presence in multiple states across India. Sir, parnadu pole. കേരളത്തിൽ ഞങ്ങളുടെ വർക്ക് തുടങ്ങിയത് ഒരു വർഷം മുന്നെയാണ്. ആൻഡ് വി ഹാവ് ബീൻ വർക്കിംഗ് വിത്ത് കേരള ഗവൺമെന്റ്, സ്പെസിഫിക്കലി വിത്ത് കേരള ഗവൺമെന്റ് ITIs ഫോർ ഗിവിംഗ് ദ ഓൺട്രപ്രനോറിയൽ മൈൻഡ് സെറ്റ് പ്രോഗ്രാം ടു ബി ഇൻക്ലൂഡഡ് ഇൻ ദർ എംപ്ലോയബിലിറ്റി സ്കിൽസ് പാർട്ട്. അപ്പോൾ ഞങ്ങൾ പ്രൈമറിലി ഫോക്കസ് ചെയ്യുന്നത് ഓൺട്രപ്രനോർഷിപ്പ് മൈൻഡ് സെറ്റ് ഡെവലപ്മെൻറ്റ് അലോങ് വിത്ത് സ്കിൽ സെറ്റ്സ് ആണ്. ദാറ്റ് ഈസ് അവർ പ്രൈമറി ഫോക്കസ് ആൻഡ് ദാറ്റ് വി ഡു വിത്ത് കോളേജ് ആൻഡ് സ്കൂൾ സ്റ്റുഡൻസ് വിത്ത് ഗവൺമെൻറ്സ്. ഞങ്ങൾക്ക് ഉദ്യം ലേണിംഗ് ഫൗണ്ടേഷനിൽ 3 verticals ആണ് ഉള്ളത്. ഒന്ന് ഉദ്യം വ്യാപാർ, വി ഡീൽ വിത്ത് നാനോ ഓൺട്രപ്രനിയോഴ്സ്. പിന്നെ ഉദ്യം ശിക്ഷ പ്രോഗ്രാം, വെയർ വി ഡീൽ വിത്ത് കോളേജസ് ആൻഡ് സ്കൂൾസ് ഫോർ ഡെവലപ്പിംഗ് ഓൺട്രപ്രനോറിയൽ മൈൻഡ് സെറ്റ്സ് അമംഗ് ദ യൂത്ത്. ആൻഡ് ദെൻ വി ഹാവ് യൂത്ത് എൻഗേജ്മെന്റ്, വെയർ വി ഡീൽ വിത്ത് എൻഗേജിംഗ് വിത്ത് യൂത്ത് ഓഫ് ആർ കൺട്രി ഇൻ വേരിയസ് വേസ്. ഞങ്ങൾ അവർക്ക് കരിയർ അവയർനെസ് ക്ലാസ്സസ് കൊടുക്കാറുണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസ് കൊടുക്കാറുണ്ട്. അതിലൊരു പ്രോഗ്രാമാണ് ഈ ഓൺട്രപ്രനോർഷിപ്പ് സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം, വിച്ച് വി ആർ പ്ലാനിംഗ് ടു സ്റ്റാർട്ട് വിത്ത് colleges like SH college and Carmel college, sir parnadu pole. So we would definitely like to have an elongated long term program which is our shiksha program. Adu entrepreneurship real life experience lode kutikale train cheythu padipikkunna oru program aanu. But before that, as a pilot, we would like to test our youth engagement program, which is a shorter duration program which we are doing with you all by training the trainers, and then these trainers will deliver the session to the students. Appo njan koodal deergippikkunnilla. This was just a primary introduction of Udhyam, and I'm sure that ningalku ee oru idoru nalla experience aavum ennu we are really sure. And Sinu idine munneyum njangalde oru vaadu programs facilitate cheyidittulla oru facilitator aanu. So we are hoping that you will have a good learning experience, and in return even our students are going to get an excellent exposure to some good content. So wishing you all the best, and hoping to collaborate with you on a long term basis. Thank you so much for the authorities of SH college for giving us this opportunity. So that's all from my part. Over to you, Sinu. Thank you, Nasreen. Now I invite Mr. Vikas. He's one of our lead for this program, and now he is going to explain about what is this program. Vikas. Thank you, and good evening, everyone. I am really happy to see so many teachers from Kerala and joining us for this program. Thanks a lot. We would try our best to deliver a very good program on skill set. We are going to focus on very specific skills, some skill sets, considering the shorter duration of the program. I would like to tell a few things before we begin. Let me share the slides. Yeah. So first, a little bit about the resources. Whatever resources, the documents we are going to show in this program, we are going to forward this to you on the WhatsApp group. The first is the program design, and this is a document that we have created. This document can be referred by all the facilitators, all the teachers, to prepare for the session which all of you are going to deliver to the students.
And this is the this is a very important document, which it contains everything, right from the content, the activity list, the videos, video links, everything that will be used to conduct this program. Apart from this, these three sessions, we also have a corresponding slides for all these three sessions. You can use all these resources, session one, two, and three, while you are conducting this program with the students. So slides are also there for each of these sessions. A little bit about the overview, what we are going to, you know, conduct. This whole program consists of four sessions. The first session is about, you know, a little bit introduction about the entrepreneurship, the meaning of entrepreneurship, the skill sets, you know, who is an entrepreneur, who can do entrepreneurship, busting some myths. The second session is all about ideation, because ideas are really important in the field of entrepreneurship and inspiration is everywhere. So based on five questions that students need to ask themselves, how they can come up with their own ideas. And third, we'll be focusing on two specific skills. First is, you know, we all have, many of us have business ideas. Students also can have business ideas, but how to put that idea on a piece of paper, just a single piece of paper. What are the points to be considered, and how, you know, you can create a business plan on a sheet of paper structurally. So that we'll talk about that, and also communicating your idea to the audience, you know, your friends, your family members, the investors. This is also very important. So in third session, we'll also be focusing on pitching your business idea or pitching your entrepreneurial ideas. And in the fourth session, which will happen, we'll be having a live entrepreneur interaction where students will get to interact with a real-time entrepreneur and learn from his experience, his or her experience. All these three sessions include certain videos, certain case stories, real life case stories, which the links to which were already shared in the WhatsApp group. I hope all of you would have definitely seen and enjoyed it. These are important because we are deriving a lot of inspiration from these entrepreneurs also. They come at a certain place to drive a certain point during these sessions. So we'll learn how to debrief that. So this is all about the session. I would like to hand over to Sinu to begin the session. And thanks again for joining this session. Thank you. Hello. Ellavarum ende peru arinju. Ente peru Sinu Matthew. Enna kaanallo alle. Ee peru kekkumbo valiya oru kochaanu naan vicharichonu. Pakshe കുഞ്ഞല്ല, പേര് മാത്രമേ കുഞ്ഞായിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ ഒരു സെഷൻ നിങ്ങൾക്ക് വേണ്ടി എടുക്കുമ്പോൾ ശരിക്കും എന്നോട് ഇത് എടുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ആദ്യം എനിക്ക് ചെറിയ മടിയായിരുന്നു. മടിയുടെ കാരണം മറ്റൊന്നുമല്ല, നിങ്ങളെപ്പോലെ ഒരു കോളേജിലൊക്കെ പഠിക്കുന്ന അധ്യാപകരുടെ മുമ്പിൽ അല്ലെങ്കിൽ അധ്യാപകർക്ക് വേണ്ടി ഒരു സെഷൻ എടുക്കുക എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഉണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം എനിക്കറിയാവുന്ന ചെറിയ രീതിയിലുള്ള എൻ്റെ അറിവുകൾ അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ കൈകാര്യം ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണ്. ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല, നമ്മൾ പരസ്പരം ഡിസ്കസ് ചെയ്യുന്ന ഒരു മെത്തഡാണ് നമ്മളിവിടെ സ്വീകരിച്ചിരിക്കുന്നത്. കാരണം ഞാൻ ട്രെയിനറല്ല, എന്താ ട്രെയിനിങ് പാർട്ടല്ല ഞാൻ ചെയ്യുന്നത്, ഞാൻ ജസ്റ്റ് ഫെസിലിറ്റേറ്റിംഗ്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ വികാസ് പറഞ്ഞ പോലെ തന്നെ ഈ സെഷൻസ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലെ സെഷൻസ് നാല് സെഷൻസ് ഉണ്ട്. അതിനകത്ത് മൂന്ന് സെഷൻസ് നമ്മളിങ്ങനെ കുട്ടികൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഒന്ന് ലൈവ് ഓണ്ടർപ്രണർ ഇൻട്രാക്ഷൻ ആണ്. അപ്പം ഈ വരുന്ന കുറച്ച് സമയങ്ങൾ, ഇന്നിപ്പോൾ നമ്മൾ ഒന്നര മണിക്കൂർ, നമ്മൾ ഓൾറെഡി ലേറ്റ് ആണ്. അപ്പം നമ്മൾ ഈ വരുന്ന സമയങ്ങളിലെല്ലാം എൻ്റെ കൂട്ടത്തില് സഹകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം നിങ്ങൾ ടീച്ചേഴ്സ് ഒക്കെ ആയതുകൊണ്ട് നിങ്ങൾ അധികം ഒരുപാട് നിർബന്ധിക്കാനും പറ്റത്തില്ല. ചോദ്യങ്ങളൊക്കെ ഉണ്ട്, ഇപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കും, അല്ലെങ്കിൽ ആൻസേഴ്സ് ഞാൻ പ്രതീക്ഷിക്കും, നിങ്ങളുടെ കോൺട്രിബ്യൂഷൻസ് പ്രതീക്ഷിക്കും. അപ്പോൾ എല്ലാവരും എന്നോടൊപ്പം സഹകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമുക്ക് തുടങ്ങാം. റെഡിയാണോ എല്ലാവരും? വൈകുന്നേരമൊക്കെ ആയതുകൊണ്ട് ഒരു ക്ഷീണത്തിലൊക്കെ ആണോ? ഓ, ഈ വൈകുന്നേരം 6 മണിക്ക് ഒന്ന് ഫ്രീ ആയിട്ടിരിക്കേണ്ട സമയമായിരുന്നു. അപ്പോൾ
കുറച്ച് പുതിയ കൂടുതൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ശരിക്കും ഒരു ഈ ഒരു ഒരു സംരംഭത്തെ കുറിച്ചും ഒരു സംരംഭകനാകുന്നതിന്റെ ആവശ്യത്തെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നത് കേട്ടോ. ഞാൻ ഇവരുടെ കൂട്ടത്തില് ഇവിടെ ബാംഗ്ലൂര് സ്കൂളുകളിൽ കൂടെ ഒക്കെ ക്ലാസ് എടുക്കാൻ വേണ്ടി പോവുകയും പിന്നെ കേരളത്തിലുള്ള ഇപ്പം ഉദ്യൻ ലേണിംഗ് ഫൗണ്ടേഷൻ എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു പ്രോജക്ടിന്റെ പൈലറ്റ് പ്രോജക്ടിന്റെ ട്രെയിനിങ് കണ്ടക്ട് ചെയ്യുകയൊക്കെ ചെയ്യാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. അപ്പൊ അങ്ങനെ കുറച്ച് അവസരങ്ങൾ കിട്ടിയപ്പോൾ ഞാനും സ്വയം ചിന്തിക്കാൻ തുടങ്ങി, വൈക്കണ്ട് ഐ ഓൾസോ ക്യാൻ ബിക്കം ആൻ ഓണ്ടർപ്രണർ. ഒരു ഒരു സീഡ് എന്റെ മനസ്സിൽ ഇങ്ങനെ പതുക്കെ പൊട്ടുമുളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് എത്രമാത്രം വിജയിക്കും എന്നുള്ള കാര്യത്തെ കുറിച്ച് പിന്നീട് ഞാൻ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്നാലും ഇതുപോലുള്ള ട്രെയിനിങ് കണ്ടക്ട് ചെയ്യുന്നതുകൊണ്ടും ഇതുപോലുള്ള ആശയങ്ങൾ ഒരുപാട് കേൾക്കുമ്പോഴുണ്ടാകുന്ന ഒരു ഇൻസ്പിറേഷനാണ്, ഒരു മോട്ടിവേഷനാണത്. തീർച്ചയായിട്ടും ഈ ഒരു സെഷനൊക്കെ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വികാസ്, ലെറ്റ് അസ് മൂവ് ടു സെക്ഷൻ 1. വാട്ട് ആർ വി ഗോയിങ് ടു ലേൺ ഇൻ ദിസ് സെഷൻ? നമുക്ക് ഈ സെഷനിൽ നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നതെന്ന് കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമ്മള് ഈ ഒരു സെഷൻ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികളോട് പറയാൻ പോകുന്ന കാര്യങ്ങൾ, വാട്ട് ഈസ് ഓണ്ടർപ്രണർഷിപ്പ്, ഹു ഈസ് ആൻ ഓണ്ടർപ്രണർ, ഹു ക്യാൻ ഡു ഓണ്ടർപ്രണർഷിപ്പ്, ഓക്കെ, ആൻഡ് ബെസ്റ്റ് മിത്ത് ആൻഡ് മിസ്കൺസെപ്ഷൻസ്, വാട്ട് ആർ ദ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ആൻ ഓണ്ടർപ്രണർ, വാട്ട് ഈസ് എ ബിസിനസ് ഐഡിയ, ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് എ ഗുഡ് ബിസിനസ് ഐഡിയ, കേസ് സ്റ്റോറീസ്. അപ്പൊ ഈ ഒരു സെഷനത് നമ്മൾ ഇന്ന് കൈകാര്യം ചെയ്യാൻ പോകുന്ന ഈ ഇത്രയും കാര്യങ്ങളാണ്. ഞാനിതിന്റെ വേറെ അർത്ഥങ്ങൾ അർത്ഥതരങ്ങളൊന്നും നിങ്ങളോട് പറഞ്ഞു തരേണ്ടതായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നതാണ്. അപ്പൊ നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് സെഷനിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പൊ നിങ്ങൾ എന്നോട് സഹകരിക്കണം, നിങ്ങളുടെ ഐഡിയാസ് നിങ്ങൾക്ക് പറയാം. നമ്മളിത് ഗീവ് ആൻഡ് ടേക്ക് ആണ് കേട്ടോ. ഞാൻ മാത്രം പറയുകയല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയാസ് നമ്മുടെ ഈ ക്ലാസ്സിനെ കുറച്ച് ലൈവ് ആക്കാൻ വേണ്ടി നിങ്ങൾക്കും എന്നോട് സഹായിക്കാവുന്നതാണ്. ഓക്കെ, എല്ലാം റെഡി അല്ലേ? അപ്പം ലെറ്റ്സ് ബിഗിൻ, നമുക്ക് തുടങ്ങാം. വികാസ്, ലെറ്റ്സ് ബിഗിൻ. അപ്പൊ നമുക്ക് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഓണ്ടർപ്രണർഷിപ്പ് അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് എന്താന്ന്? എത്ര പേര് കേട്ടിട്ടുണ്ട്? ഇപ്പൊ ഇനി നിങ്ങൾ അത് കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ എന്താണ് നിങ്ങൾ അതിൽ നിന്ന് അർത്ഥമാക്കിയേക്കുന്നത്? ആർക്കെങ്കിലും ഒന്ന് പറയാവോ? ഇതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കും, നമ്മൾ പറയണം, ആരും മടിച്ചിരിക്കണ്ട. അപ്പൊ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക, ഇതിനകത്ത് നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നെ കുറിച്ച് പറയേണ്ട കാര്യമില്ല, നമുക്ക് ഒപ്പീനിയൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഡോണ്ട് വറി അബൌട്ട് വെതർ വാട്ട് യു ആർ ടോക്കിംഗ്, വെതർ ഇറ്റ് ഈസ് ഗുഡ് റൈറ്റ് ഓർ റോങ്. ഓക്കെ, അപ്പൊ പറയുന്നതിനെ കുറിച്ച് ഓർത്ത് പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് എന്താണ് നമ്മുടെ ഐഡിയാസ്? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും ഒരാൾ പറയോ എന്താണ് ഓണ്ടർപ്രണർഷിപ്പ് അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ്? ഈ ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ സംരംഭത്വം എന്ന് പറയുന്നത് ബിസിനസ് ചെയ്യുക എന്നുള്ളതാണോ? ആണോ ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയുന്നത് ഒരു ബിസിനസ് ചെയ്യുക എന്നുള്ളതാണോ? എത്ര പേര് പറയുന്നു ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു സംരംഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബിസിനസ് ചെയ്യുക എന്ന് പറയുന്നൊരു ഒന്ന് ഒന്ന് തംസ് അപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു എസ് ആർ അടിക്കുകയോ എന്തായാലും ഒന്ന് പറഞ്ഞേ, ഒന്ന് ചാറ്റ് ചെയ്തേ നോക്കട്ടെ. ആരുമില്ല. അപ്പൊ ബിസിനസ് ചെയ്യാന്നുള്ളതല്ലേ ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞാല്? ഓക്കെ, വികാസ് ഗോ ഫോർവേഡ്. നിങ്ങൾ ആരെങ്കിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യുന്നുണ്ടോ? ഇവിടെ ഇപ്പൊ ഒരാൾ പറഞ്ഞു, ഫെൻസ് പറഞ്ഞു, സ്റ്റാർട്ടപ്പ് മീൻസ് സെറ്റിംഗ് അപ്പ് എ ബിസിനസ്. ഓക്കെ, അപ്പൊ ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ടപ്പ് അല്ലെങ്കിൽ ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടീച്ചറിനെ സംബന്ധിച്ചോളം ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പം ഞാൻ ചോദിക്കട്ടെ, താങ്ക് യു ടീച്ചർ, ഒരാളെങ്കിലും അതിനോട് പ്രതികരിച്ചു. ഓക്കെ, താങ്ക് യു വെരി മച്ച്. അപ്പം നിങ്ങളിൽ ആരെങ്കിലും ഒക്കെ ബിസിനസ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ആൾക്കാരോ നിങ്ങളുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടോ ഒരു ബിസിനസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഒരു ബിസിനസ് റൺ ചെയ്യുന്ന എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ്, അല്ലെ നിങ്ങളുടെ കുടുംബത്തില്
ലിവിൻ സാർ പറഞ്ഞു ഉണ്ട്, കസിൻസ് ആർ ദെയർ, ലിവിൻ സാറിന്റെ കസിൻസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, വിജിത ടീച്ചർ പറയുന്നു നോ നോബഡി, നോ എക്സ്പീരിയൻസ്, ഒരു ബിസിനസ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. ഓക്കെ, നോ ഓക്കെ, ആൻസേഴ്സ് ഒക്കെ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്. വെരി ഗുഡ്, താങ്ക് യു. ശരി, അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ പലർക്കും ബിസിനസ് ചെയ്തുള്ള ഐഡിയാസ് ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ ചിലർക്ക് നമ്മുടെ കൂട്ടത്തിലുള്ള ചിലര് എന്താണ് കസിൻസ് ചെയ്യുന്നവരുണ്ടാകാം, അവരെ ബിസിനസ് ചെയ്തിട്ടുള്ള നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കാം. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ബിക്കോസ് ദ പ്രീവിയസ് വൺ, ഈ നിങ്ങളിപ്പോ ഒരു കോളേജിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസ് ആണല്ലേ, സ്റ്റാഫാണ് അവിടുത്തെ, നിങ്ങൾക്കൊരു ഓണ്ടർപ്രണർ ആകാൻ സാധിക്കുമോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓണ്ടർപ്രണറിയൽ സ്കിൽസ് അവിടെ യൂസ് ചെയ്യാൻ സാധിക്കുമോ? യെസ്, മേ ബി. ഓക്കെ, ഉപയോഗിക്കാൻ പറ്റുമെന്ന്, നമ്മുടെ ഓണ്ടർപ്രണറിയൽ സ്കിൽസ് ഒരു കോളേജിൽ അല്ലെങ്കിൽ ഏതൊരു കമ്പനിയിൽ വർക്ക് ചെയ്താലും നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുമെന്ന് ചിലർ പറഞ്ഞു, ചിലപ്പോൾ എന്ന് പറഞ്ഞവരുണ്ട്. ഓക്കെ, വെരി ഗുഡ്, താങ്ക് യു. ഓക്കെ വികാസ്, നെക്സ്റ്റ് സ്ലൈഡ്. അപ്പൊ നമുക്ക് നോക്കാം, നോക്കിയേ, നമ്മൾ നമ്മുടെ കുട്ടികളോട് പറയേണ്ടത്, ഇപ്പൊ ഞാൻ നിങ്ങളോട് കുറെ ചോദ്യങ്ങൾ ചോദിച്ചല്ലേ, നമ്മളിത്തെ ചോദ്യങ്ങളാണ് നമ്മുടെ കുട്ടികളോട് ചോദിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് ഒരുപാട് ആൻസേഴ്സ് കിട്ടും. ഒരു പക്ഷേ നിങ്ങൾ ടീച്ചേഴ്സ് ആയതുകൊണ്ടായിരിക്കും മിണ്ടാതിരിക്കുന്നത്, കുട്ടികളാകുമ്പോഴത്തേക്കും നിങ്ങൾ ചോദിച്ച ഒരു ആൻസേഴ്സ് പറയും. അപ്പൊ അവരുടേതായിട്ടുള്ള പല ഇത് വരും. ചിലപ്പോൾ അവർ പറയും ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞാൽ ബിസിനസ് ആണ് എന്നൊക്കെ പറയും. പക്ഷെ ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അത്? ഒരു സാധാരണ ഒരു ബിസിനസ് മാത്രമായിട്ടുള്ള ഒരു ബിസിനസ് തുടങ്ങുക എന്നുള്ളത് മാത്രമല്ല ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയുന്നത്. മറിച്ച് ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു ഒരു കൂട്ടം മൈൻഡ് സെറ്റ്സിന്റെയും സ്കിൽ സെറ്റിന്റെയും ഒരു ആകത്തുകയാണ് ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയുന്നത്. എല്ലാവരും ബിസിനസ് ചെയ്താൽ ഓണ്ടർപ്രണർ സംരംഭകരാകത്തില്ല, അല്ല, എല്ലാവർക്കും ബിസിനസ് ചെയ്തുകൊണ്ട് സംരംഭകരാകാൻ പറ്റത്തില്ല. പക്ഷെ നമ്മളിൽ എല്ലാവരിലും ഒരു സംരംഭകമുണ്ട്. ഇപ്പം എങ്ങനെയാണ് നമ്മളിൽ എല്ലാവരും ഒരു സംരംഭകമുള്ളത്? നമ്മളെല്ലാവരും ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഒരു സംരംഭകനാണ്. നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്കൂളിൽ അല്ലെ കോളേജില് നിങ്ങൾ സംരംഭകരാണ്. എങ്ങനെയാണത്? അതുകൊണ്ടാണ് പറഞ്ഞത്, ഇറ്റ്സ് നോട്ട് സിംപ്ലി വാണ്ടിങ് ടു സ്റ്റാർട്ട് എ ബിസിനസ്. ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ് ചെയ്യുക അല്ലെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൈൻഡ് സെറ്റ്സ് ആൻഡ് സ്കിൽ സെറ്റ്, അത് അതിന്റെ ഒരു ആകത്തുകയാണ് ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും നമ്മൾ എല്ലാവരിലും ആരുണ്ട്? ഒരു സംരംഭകനുണ്ട്. അതുകൊണ്ട് നമുക്ക് പറയാം, വി ഓൾ ആർ ഓണ്ടർപ്രണേഴ്സ്. നമ്മളെല്ലാവരും സംരംഭകരാണ്. എങ്ങനെയാണ്? ഫോർ എക്സാമ്പിൾ, ആർട്ടിസ്റ്റ് ആൻഡ് മ്യൂസീഷ്യൻസ് അല്ലേ, ആർട്ടിസ്റ്റുകളും അവിടുത്തെ മ്യൂസീഷ്യന്മാരും, അവരെങ്ങനെയാണ് അവരുടെ ഓണ്ടർപ്രണർഷിപ്പ് നടത്തുന്നത്, അല്ലെങ്കിൽ അവരെ ഓണ്ടർപ്രൈസ് ചെയ്ത് അവരെ സംരംഭത്തെ എങ്ങനെ നടത്തുന്നത്? അവരവരുടെ ആർട്ടിനെ, അവരുടെ കലേനെ സെയിൽ ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ അല്ലേ, അവർ സെല് ചെയ്യുമ്പോഴത്തേക്ക്. ഇപ്പൊ ഞാൻ പാട്ടുകാരനാണെങ്കിൽ ഞാൻ എൻ്റെ ആ പാടാനുള്ള കഴിവിനെ പ്രദർശിപ്പിക്കുമ്പോൾ എനിക്ക് എന്നെ ആരെങ്കിലൊക്കെ പാടാൻ വിളിക്കും, അപ്പോൾ എനിക്ക് എന്ത് കിട്ടും? ഞാൻ അവിടെ ഒരു സംരംഭകനാണ്, എൻ്റെ ആ കലയെ ഞാൻ ഒരു സംരംഭകത്വമായിട്ടും മാറ്റുകയാണ്. അങ്ങനെ ഒരാള് ഒരു സംരംഭകനാകും. പിന്നെ ഡോക്ടേഴ്സ്, ഈവൻ ഡോക്ടേഴ്സ് ആർ ഓണ്ടർപ്രണേഴ്സ്. എങ്ങനെയാണ് അവർ ഓണ്ടർപ്രണേഴ്സ് ആകുന്നത്? അവർക്ക് അവരുടേതായ പ്രാക്ടീസസ് ഉണ്ടല്ലേ, അത് ചെയ്തുകൊണ്ട് അവർ ഓണ്ടർപ്രണേഴ്സ് ആകും. ആൻഡ് എന്റർപ്രണേഴ്സ്, ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന മാനേജേഴ്സ് അല്ലെങ്കിൽ അതിനെ മാനേജ് ചെയ്യുന്ന, മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ലീഡ് എടുക്കുന്നവര്, അവര് കമ്പനിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അവരുടേതായിട്ടുള്ള ആ സംരംഭത്വം ചെയ്യുകയാണ്, അല്ലെങ്കിൽ ആ ലീഡ് എടുത്തുകൊണ്ട് ആ കമ്പനിയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഒരു സ്ട്രക്ചറിനുള്ളിൽ, ഇതിന്റെ സ്ട്രക്ചറിനുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾ എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്.
പ്രത്യേകിച്ച് ഒരു കോളേജിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒരു സ്റ്റാഫ് എന്നുള്ള രീതിയിൽ നിങ്ങളും ചെയ്യുന്നതും അതൊക്കെ തന്നെയാണ്. നിങ്ങളും സംരംഭകരാണ്. എന്തിനു വേണ്ടി? നമ്മുടെ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനം അതിന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ വേണ്ടി നമ്മളും ഒരു സംരംഭകരാണ് അതിനകത്ത് നിന്ന് വർക്ക് ചെയ്യുമ്പോൾ. പിന്നെ ടീച്ചേഴ്സ്, ടീച്ചേഴ്സ് എങ്ങനെയാണ് ഓണ്ടർപ്രണേഴ്സ് ആവുന്നത്? എസ്പെഷ്യലി യു ആർ ടീച്ചേഴ്സ്, നിങ്ങൾ നല്ല റിസോഴ്സ്ഫുൾ ആയിരിക്കണം. അതിന്റെ നിങ്ങൾക്ക് കോഴ്സുകൾ ഡെവലപ്പ് ചെയ്യാനും അത് ഇംപ്ലിമെന്റ് ചെയ്യാനും അത് അഡ്വക്കേറ്റ് ചെയ്യാനും ഒക്കെ സാധിക്കണം. സാധിക്കുന്നതിലൂടെ നിങ്ങൾ എന്താവും? നിങ്ങൾ ഓണ്ടർപ്രണേഴ്സ് ആവും. ഇപ്പൊ ഇവിടെ സാർ ലിമിൻ സാർ പറഞ്ഞു, നമ്മൾ കൺവെൻഷണൽ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം വരുന്നത്. ഈ കൺവെൻഷണൽ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ ചലഞ്ച് ചെയ്യുവാൻ ഏതെങ്കിലും നല്ലൊരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു കൂട്ടം അധ്യാപകർക്ക് സാധിച്ചെങ്കിൽ നമ്മുടെ സിസ്റ്റം മാറും. അവിടെ ഒരു ഓണ്ടർപ്രണേറിയൽ സ്കിൽസ് അല്ലെങ്കിൽ ഒരു സംരംഭത്വ ആശയം അത് എല്ലായിടത്തേക്കും കടന്നു ചെല്ലുമ്പോൾ മാറ്റങ്ങളുണ്ടാവും. ഫൗണ്ടേഷൻ നമ്മുടെ കുട്ടികളുടെ ഉള്ളിൽ ഈ ഓണി എടുക്കുവാനും അതിലൂടെ അവർക്ക് മൈൻഡ് സെറ്റ്സ് ആൻഡ് സ്കിൽ സെറ്റ്സ് ഡെവലപ്പ് ചെയ്തെടുക്കുവാനുമായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ടീച്ചേഴ്സ് യു ക്യാൻ ഓൾസോ ഡു. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ഈ ട്രഡീഷണൽ മീനിങ് ഓഫ് ഓണ്ടർപ്രണർഷിപ്പ്. ആർക്കെങ്കിലും ഒന്ന് പറയാമോ? ഒരാളെന്ന് പറഞ്ഞു ഒന്ന് അൺമ്യൂട്ട് ചെയ്തിട്ടൊന്ന് പറയാമോ? ഒരു സംരംഭകൻ അല്ല സംരംഭകത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കേട്ടേക്കുന്നത് എന്താണ്? അതിനെ കുറിച്ച് ഒന്ന് പറയാമോ? ഒരാൾ ഇല്ല, ഞാൻ മാത്രം ഇവിടെ ഇങ്ങനെ സംസാരിക്കും. ആർക്കെങ്കിലും ഒരാൾക്ക് ഒന്ന് എന്തെങ്കിലും ഒരു ആശയത്തെ നമ്മൾ കൊമേഴ്ഷ്യൽ ആയിട്ട് ഡെവലപ്പ് ചെയ്ത് അതിനെ ഒരു കൊമേഴ്ഷ്യൽ എൻറ്റിറ്റി ആക്കി മാറ്റുക എന്നുള്ളതാണോ ഓണ്ടർപ്രണർഷിപ്പ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ? അത് പണ്ടൊക്കെ ട്രഡീഷണലി ട്രേഡോ അല്ലെങ്കിൽ ബിസിനസ് എന്നൊക്കെ പറയും. ഇപ്പൊ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ ഒത്തിരി ഒത്തിരി പ്രോഗ്രാംസ് ഇപ്പം ടീച്ചേഴ്സിനെ സംബന്ധിച്ചാണെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് ക്ലാസ്സസ് ഒക്കെ എടുത്തു കൊടുക്കുന്നത്, ഇവിടെ എല്ലാം കൊമേഴ്ഷ്യൽ ആയിട്ടൊക്കെ നമുക്ക് എടുത്തു കൊടുക്കുന്നതും ഒക്കെ ഓണ്ടർപ്രണറിയൽ ഡെഫിനേഷൻ പെടുത്താവുന്നതാണല്ലോ. അതെ, അല്ല അത് പ്രോഫിറ്റബിൾ ആവണമെന്ന് നിർബന്ധമില്ല എന്ന് തോന്നുന്നു. ഇറ്റ് ക്യാൻ ബി പ്രോഫിറ്റബിൾ ഓർ നോൺ പ്രോഫിറ്റബിൾ. എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞ കേട്ടായിരുന്നോ? എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ട്രഡീഷണൽ മീനിങ് ഓഫ് ഓണ്ടർപ്രണർഷിപ്പ് ആണ് ചോദിക്കുന്നത്. ട്രഡീഷണലി നമുക്ക് ഒരു ഒരു സംരംഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാഭം കിട്ടുന്ന എന്തെങ്കിലും ഐഡിയാസ് നമ്മൾ പുതിയതായിട്ട് സ്റ്റാർട്ട്. സ്റ്റാർട്ട് ചെയ്യുന്നതിനെയാണ്. ഓക്കേ, ആ ഒരു ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെ. ഓക്കേ, നമുക്ക് ഓക്കെ, നിങ്ങളെല്ലാവരുടെയും പറഞ്ഞ ആശയങ്ങൾക്ക് നന്ദി അറിയിക്കുന്നു, അഭിനന്ദനം അറിയിക്കുന്നു. അപ്പം നമ്മൾ ഈ ട്രഡീഷണൽ മീനിങ് ഒരു സംരംഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നമ്മൾ കേട്ടേക്കുന്ന ഒരു ബിസിനസ് മാൻ ഒരു സംരംഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുന്നതിന് എന്നുള്ളതായിരുന്നു ധാരണ, അല്ലേ? ഞാൻ പറയുന്നത് കേൾക്കാവോ എല്ലാവർക്കും? കണക്ഷൻ പ്രോബ്ലം. യെസ് യെസ് ഓക്കെ, താങ്ക് യു താങ്ക് യു താങ്ക് യു സാർ. അപ്പം ട്രഡീഷണൽ പറഞ്ഞ ട്രഡീഷണൽ ആയിട്ട് ഒരു സംരംഭം എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൽ എല്ലായിടത്തും വളരെയധികം ദുരുപയോഗം ചെയ്യുന്ന അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വാക്കായി മാറിയൊക്കെ ഒരു സംരംഭം, സംരംഭത്വം മാറി സംരംഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലേ? എവിടെ ചെന്നാലും സംരംഭത്തെ ട്രെയിനിങ് പ്രോഗ്രാംസ് അതൊക്കെ എന്താണ്, ഗവൺമെന്റ് തലത്തിലായാലും എൻ ജി ഒ ലെവലിലായാലും എല്ലായിടത്തും ഉണ്ട് സംരംഭത്തെ ട്രെയിനിങ് പ്രോഗ്രാംസ് അല്ലെങ്കിൽ ഒരു സംരംഭകനാകുക. ഇത് കേൾക്കുന്ന പാടെ കേട്ട പാടെ നമ്മളെല്ലാം ചാടി
ഫ്രീ ആയിട്ടുള്ള ഡ്രൈവേഴ്സുകളുണ്ട്. ഒരു മാസം കുറച്ചുമ്പോഴത്തേക്കും ഒരു ശരിയായ ഓണ്ടർപ്രണറിയ സ്കിൽസ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഓണ്ടർപ്രണർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ആളായിരിക്കുമോ? പണ്ട് നമ്മൾ പറഞ്ഞു നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിച്ചത് ട്രഡീഷണൽ ആയിട്ട് ഇതിന്റെ മീനിങ് എന്തായിരുന്നു, അല്ലെങ്കിൽ എന്താണ് അർത്ഥമാക്കിയത്? തീർച്ചയായിട്ടും അതൊരു അർത്ഥമാക്കിയത് അല്ലെ, ആ കാലഘട്ടത്തിലൊക്കെ വിശ്വസിച്ചുകൊണ്ടിരുന്നത് ഒരു ബിസിനസ് അല്ലെങ്കിൽ കുറെ ബിസിനസ്സുകളുടെ ഒരു കൂട്ടം എന്നുള്ളതാണ്. എന്തിനാ ഒരു ഫൈനാൻഷ്യൽ റിസ്ക് എടുത്തുകൊണ്ട് അതിനെ പ്രോഫിറ്റ് ആക്കി മാറ്റുവാൻ വേണ്ടി, ആ റിസ്ക് എടുക്കുന്നതിന് കുറച്ച് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു മാർഗമായിരുന്നു ഒരു സംരംഭത്തിൽ നിന്നുണ്ടാക്കിയത്. ഈ സംരംഭം അങ്ങനെ ബിസിനസ് ചിലപ്പോൾ സ്മോൾ സ്കെയിൽ ആയിരിക്കാം, ലാർജ് സ്കെയിൽ ആയിരിക്കാം, അല്ലെങ്കിൽ മൾട്ടിനാഷണൽ ലെവലിലുള്ള ബിസിനസ്സുകളൊക്കെ ആയിരിക്കാം. അതിൽ എങ്ങനെയാണ് ഈ പ്രോഫിറ്റ് എന്ന് പറയുന്ന സാധനം ഈ ഓണ്ടർപ്രണർ ഈ സംരംഭകൻ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? അത് കോമ്പിനേഷൻ ഓഫ് ലാൻഡ് ഉണ്ടായിരിക്കണം, നാച്ചുറൽ റിസോഴ്സസ് വേണം, ലേബർ വേണം, ക്യാപിറ്റൽ എല്ലാം വേണമായിരുന്നു. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ഒന്നാണ്. ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എന്ത് ഒരു ബിസിനസ് തുടങ്ങാൻ പറ്റത്തുള്ളൂ. ആ ബിസിനസ്സിന് പണം മുടക്ക ആവശ്യമാണ്. ഈ പണം മുടക്കുന്ന എന്തിനായിട്ടുണ്ടെങ്കിൽ പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയായിരുന്നു. ഇതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന നമ്മുടെ എല്ലാവരും കാഴ്ചപ്പാട്. ഒരു ഓണ്ടർപ്രണർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതായിരുന്നു, അല്ലെങ്കിൽ ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതായിരുന്നു നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കാഴ്ചപ്പാട്. എന്നാൽ ഇന്നോ ഇന്നലെ മാറ്റം വന്നിട്ടുണ്ടാവും അല്ലേ? അതുകൊണ്ട് തന്നെയായിരിക്കുമല്ലോ നമ്മൾ ഇത് ഇതുപോലുള്ള ക്ലാസ്സുകളൊക്കെ എടുക്കാൻ വേണ്ടി പോകുന്നത്. ശരി, അതെന്താണെന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുമ്പ് ലെറ്റ് അസ് ഡു ആൻ ആക്ടിവിറ്റി. ഓക്കെ വികാസ്, ഡി പ്ലീസ് ഷോ ദ സ്ലൈഡ്. യാ, ലെറ്റ് അസ് ഡു ആൻ ആക്ടിവിറ്റി. ഒരു 5 മിനിറ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഒരു 5 മിനിറ്റ് നേരത്തേക്ക് നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്യണം. നിങ്ങൾ ശ്രമിച്ചു നോക്കൂ. ഇപ്പൊ 5 മിനിറ്റ് എടുത്തില്ല, നമ്മുടെ സമയം അങ്ങോട്ട് കുറവായതുകൊണ്ട് നമുക്ക് ഈ ആക്ടിവിറ്റി ചെയ്യുമ്പോഴത്തേക്കും നമ്മളെ കുട്ടികളെ കൊണ്ട് നമ്മുടെ സ്റ്റുഡൻസിനെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കണം ഈ കാര്യങ്ങളെല്ലാം. നമ്മൾ ചോദിക്കണം, അവരെ കൊണ്ട് പറയിപ്പിക്കണം, അവരുടെ ആൻസേഴ്സ് നമ്മൾ കേൾക്കണം. ഒരു വൺ വേ ടോക്ക് ആകാതെ അവരെ കൊണ്ട് അവരുടെ ഈ ഉത്തരങ്ങളെല്ലാം നമുക്ക് കിട്ടണം. ആ ഉത്തരങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം, സമ്മറൈസ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഐഡിയാസുമായിട്ട് കൂട്ടി യോജിപ്പിക്കണം, നമ്മുടെ കണ്ടന്റുമായിട്ട് മൊഡ്യൂളുമായിട്ട് കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അവർ പറയുന്ന ആൻസേഴ്സിനെ നമ്മൾ അംഗീകരിക്കണം, അല്ലെങ്കിൽ അവർക്ക് അത് കൂടുതൽ വിശദീകരിച്ചു കൊടുക്കണം. അപ്പൊ നമ്മളിവിടെ ചെറിയൊരു എക്സസൈസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഒരു 3 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ നമുക്ക് എടുക്കാം. എന്താണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്? ഇത്രേ ഉള്ളൂ. ഒരു ഓണ്ടർപ്രണർ ഒരു സംരംഭകനെ കുറിച്ച് ചിന്തിക്കുക. അത് ആരായിരിക്കണം ആ സംരംഭകൻ? നമുക്ക് വലിയ ടാറ്റാ ബിർള ആളെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ വലിയ ആമസോണിന്റെ ഫൗണ്ടറെയോ അല്ലെങ്കിൽ സ്റ്റീവ് ജോബ്സിനെയോ അങ്ങനെയുള്ള ആൾക്കാരൊന്നും കുറിച്ച് ചിന്തിക്കേണ്ട. നമ്മുടെ ലൊക്കാലിറ്റിയിലുള്ള നമുക്കറിയാവുന്ന ഒരു സംരംഭകൻ. മനസ്സിലായോ? വലിയ ആളൊന്നും വേണ്ട, നമ്മുടെ ലൊക്കാലിറ്റിയിലുള്ള നമുക്കറിയാവുന്ന ഒരു സംരംഭകൻ, ഒരു ബിസിനസ് നടത്തുന്ന ആള്. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? ഈ വ്യക്തി എന്താണ് ചെയ്യുന്നത്? ഈ വ്യക്തിയുടെ സ്കിൽസെറ്റ് എന്താണ്? ആ പുള്ളി ആ വ്യക്തിക്കുള്ള കഴിവുകൾ എന്തൊക്കെയാണ്? ഈ വ്യക്തി അവിടെ വേറെ ഒരുപാട് ബിസിനസ്സുകാർ ഉണ്ടാക്കാം, അല്ലെങ്കിൽ സംരംഭകർ ഉണ്ടാക്കാം, അവരിൽ നിന്നെല്ലാം എങ്ങനെയാണ്, അല്ലെ നമ്മളിൽ നിന്നൊക്കെ എങ്ങനെയാണ് വ്യത്യസ്തനായിരിക്കുന്നത്? ഈ വ്യക്തി എന്ത് കാര്യത്തിലാണ് ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യുന്നില്ല, അല്ലെ എന്തിനാണ് പുള്ളിക്കാരൻ്റെ ഏറ്റവും നല്ല കഴിവ്, അല്ലെങ്കിൽ എന്താണ് പുള്ളിക്കാരൻ ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നത്? ഇത്രയും കാര്യങ്ങൾ ചോദിച്ചാണ് ഒരാളെ നിങ്ങൾ ഓർക്കുക, ഒരു സംരംഭകനെ ഓർക്കുക. ഇപ്പൊ നമ്മുടെ അടുത്ത് പലചരക്കട നടത്തുന്ന ആളായിരിക്കാം, നല്ല കച്ചവടാ, അയാളെ കുറിച്ച് ഓർക്കുക. അയാൾ എങ്ങനെയാണ് അവിടെ അത് ചെയ്യുന്നത്? അയാളുടെ സ്കിൽസ് എന്താണ്? അയാളെ മറ്റുള്ള കച്ചവടക്കാരിൽ നിന്ന് എന്താണ് അയാളെ വ്യത്യസ്തമാക്കുന്നത്? ഇയാൾ എന്ത് കാര്യത്തിൽ ഏറ്റവും കാര്യമാണ് നന്നായിട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് പുള്ളിക്കാരൻ ഏറ്റവും നല്ലതായിട്ടുള്ളത്? ചെയ്യാവോ? റെഡിയാണോ? ഒന്ന് ട്രൈ ചെയ്യൂ. ഓക്കെ, അപ്പൊ നമ്മുടെ സമയം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഒരു 5 മിനിറ്റ്, 3 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ മതി. ഇപ്പം 45 ആയി, 50 ആകുമ്പോഴത്തേക്കും 6:45 ആയി. ആരൊരു എസ് ഒന്നും പറഞ്ഞില്ലല്ലോ, റെഡിയാണോ? യെസ്, താങ്ക് യു. ഓക്കെ ഓക്കെ ഓക്കെ, എന്നൊന്ന് എഴുതിക്കോളൂ. താങ്ക് യു, താങ്ക് യു. ശരി,
എല്ലാവരും ഈ പറഞ്ഞ ആക്ടിവിറ്റിയെ കുറിച്ച് ചെയ്തോണ്ടിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് രണ്ടു മിനിറ്റോടെ ഉള്ളൂ. നമ്മൾ നമ്മുടെ സ്റ്റുഡൻസുമായിട്ട് ഇത് ഈ ഒരു സെഷൻ പങ്കുവെക്കുമ്പോൾ അവരെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്യണം ഇതിനെ എഴുതിക്കാൻ വേണ്ടി. അവര് ഒരു ആളെ അടുത്തുള്ള ഒരു സംരംഭകനെ കുറിച്ച് ചിന്തിച്ച് ഒബ്സർവ് ചെയ്ത് ഇപ്പൊ നമ്മൾ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ആൻസർ തരത്തക്ക രീതിയിൽ എല്ലാവരും കൊണ്ട് നമ്മൾ ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് ഒരു ചെറിയ എക്സസൈസ് ആകാൻ വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്യിക്കുന്നത്. നിങ്ങളെ കൊണ്ട് ചെയ്യേണ്ട കാര്യമില്ല. എന്നാൽ തന്നെയും നമ്മൾ ഒരു ടി ഒ ടിയിൽ കടന്നു പോകുമ്പോൾ നല്ലതായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, റെഡിയാണോ? ഓക്കെ, എല്ലാവരും റെഡിയാണോ? യെസ് ഓർ നോ? യെസ്. അപ്പൊ നമുക്ക് നമ്മുടെ സെഷൻ മുമ്പോട്ട് പോവാം. അപ്പൊ നമ്മള് ഞാൻ നിങ്ങളോട് പറഞ്ഞു ഒരു സംരംഭകനെ കുറിച്ച് ചിന്തിച്ച് അയാളുടെ അയാളെ കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഞാൻ ചോദിച്ചത്. അതൊന്ന് എഴുതണമെന്ന് പറഞ്ഞു. ഇപ്പം നിങ്ങളിൽ ഒരു രണ്ടു മൂന്ന് പേര് ഞങ്ങള് എഴുതിയ സംരംഭകനെ കുറിച്ചുള്ള ആ സംരംഭകൻ നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ആൻസർ ഒന്ന് പറയേണ്ടതാണ്. നിങ്ങൾ എന്താണ് ഒബ്സർവ് ചെയ്യുന്നത്? ആ നിങ്ങളുടെ ഒബ്സർവേഷൻസ് ഒന്ന് ഷെയർ ചെയ്യണം. ആരാ വരുന്നത്? ആർക്ക് വേണമെങ്കിലും വരാം, ഇന്നയാളെന്നില്ല, ആർക്ക് വേണമെങ്കിലും വരാം. ഹലോ. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത് ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെ വെജിറ്റബിൾസ് സെല് ചെയ്യുന്ന ഒരു ചേച്ചിയാണ്. അപ്പൊ അവരുടെ ഫസ്റ്റ് പോയിന്റ് നമ്മൾ നോട്ട് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ സെലക്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ കേടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മള്
പറയും, അതേപോലെ പ്രൈസ് ഹൈക്ക് ഒക്കെ ഉണ്ടെന്ന് നമുക്ക് ഇൻഫോർമേഷൻ വരും എന്ന് പറഞ്ഞാൽ ഓക്കെ ഇതിന്റെ വില കൂടുതലാണ് അപ്പൊ നമ്മളത് കുറച്ച് വാങ്ങും, അങ്ങനെയുണ്ട്. പിന്നെ എന്തെങ്കിലും ഐറ്റം കേടാണ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരെ പെട്ടെന്ന് തന്നെ റീപ്ലേസ് ചെയ്യും. ഓക്കെ, ഇപ്പൊ പാല് കേടാണെങ്കിൽ ഓക്കെ നെക്സ്റ്റ് ഡേ നമ്മൾ ചെല്ലുമ്പോൾ അവർ പറയും ശരി എന്നാ വേറെ എക്സ്ട്രാ പാക്കറ്റ് എടുത്തോളൂ, അങ്ങനെയുണ്ട്. പിന്നെ ഇപ്പൊ ഹർത്താൽ സ്ഥലത്തൊക്കെ ആണെങ്കിലും അവര് നമുക്ക് ഐറ്റംസ് അവൈലബിൾ ആക്കും, എന്തെങ്കിലും സാധനം വേണമെങ്കിൽ അവര് നമുക്കത് എങ്ങനെയെങ്കിലും എത്തിച്ചു തരും. പിന്നെ എന്താ വെച്ചാൽ അവർ കസ്റ്റമേഴ്സിനെ എപ്പോഴും എൻഗേജ് ചെയ്ത് വെക്കും. എന്ന് പറഞ്ഞാൽ കടയിൽ കുറെ പേരുണ്ടെങ്കിലും അവര് ഓരോരുത്തരോട് എന്തെങ്കിലും ചോദിച്ച് അവർക്കൊരു സാധനം എടുത്തുകൊടുക്കും, അല്ലെങ്കിൽ അടുത്ത ആൾക്കൊരു സാധനം കൊടുക്കും, അങ്ങനെ എല്ലാരെയും എൻഗേജ് ചെയ്ത് വെക്കും. അപ്പൊ കസ്റ്റമേഴ്സിനും നമുക്ക് ഇങ്ങനെ ബോറടിക്കില്ല. ഇത്ര വേണമെങ്കിലും നമ്മൾ ഓക്കെ, വെരി ഗുഡ് വെരി ഗുഡ്. അപ്പൊ കസ്റ്റമേഴ്സുമായിട്ട് എൻഗേജ് ചെയ്യും അല്ലെ, ഒരു കമ്പ്ലിക്കേറ്റഡ് സ്കില്ല്. എപ്പോഴും ഭയങ്കരമായിട്ട് എൻഗേജ് ആയിക്കൊണ്ട് നമ്മൾ ചെല്ലുന്ന ഒരു വ്യക്തിയെ ഒരിക്കലും ബോറടിപ്പിക്കുന്നില്ല. മാത്രമല്ല ആ പുള്ളിക്കാരനെ വ്യത്യസ്തയാക്കുന്നത് എന്തെങ്കിലുമൊക്കെ ആ കടയിൽ നിന്ന് കേടായ ഒരു സാധനം നമുക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ചെന്ന് പറഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യുകയും റീപ്ലേസ് ചെയ്യുകയും ചെയ്യും അല്ലെ. അപ്പൊ നമുക്ക് തരും, അല്ലെങ്കിൽ വില കൂടുതലുണ്ടെങ്കിൽ നമ്മളോട് പറയും ഓക്കെ അതിന് ഇപ്പൊ ഉള്ളിക്കാണെങ്കിൽ നല്ല വിലയാണ്, അപ്പൊ നമ്മൾ ഓക്കെ എണ്ണവിനെ കുറച്ച് വാങ്ങിയാൽ മതി, അങ്ങനെ. അപ്പൊ നമുക്ക് എപ്പോഴും അവിടുന്ന് തന്നെ വാങ്ങാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. വെരി ഗുഡ് വെരി ഗുഡ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടല്ലേ. അതെ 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 അതെ. ഓക്കെ ഓക്കെ, അപ്പൊ കൊള്ളാം. വിജിത മാഡം ഒബ്സർവ് ചെയ്ത് അവരുടെ അടുത്തുള്ള ഒരു വെജിറ്റബിൾസ് സെയിൽ നടത്തുന്ന ഒരു വ്യക്തിയെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ അതിനകത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്, എന്താണ് പുള്ളിക്കാരുടെ പ്രത്യേക സ്കിൽ സെറ്റ് എന്താന്ന് നമ്മൾ കണ്ടു. സ്കിൽ സെറ്റ് പുള്ളിക്കാരിക്ക് നല്ലൊരു കമ്മ്യൂണിക്കേറ്റർ സ്കില്ലുണ്ട്. പിന്നെ എങ്ങനെയാണ് പുള്ളിക്കാരി മറ്റുള്ള കച്ചവടക്കാരിൽ നിന്ന് വ്യത്യസ്തയായിരിക്കുന്നത് നമ്മൾ കണ്ടു. പിന്നെ എന്താണ് പുള്ളിക്കാരി ബിസിനസ്സിൽ എങ്ങനെയാണ് ബിസിനസ് ചെയ്യുന്നതിൽ ഏറ്റവും നന്നായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ ബിസിനസ് റണ് ചെയ്യുന്നതിനകത്ത് സക്സസ് ആകുന്നതിന് കാരണം പുള്ളിക്കാരി കസ്റ്റമേഴ്സിന് ഒരിക്കലും പണക്കാറില്ല. ആരും വന്നൊരു കംപ്ലൈന്റ് പറഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യുകയും അത് റീപ്ലേസ് ചെയ്തുകൊണ്ടുണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ഇനി നല്ല സാധനങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഇൻഫോം ചെയ്യും. അപ്പൊ നമുക്ക് ഇനി പ്രൈസ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും അത് വേണ്ട രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് പുള്ളിക്കാരുടെ ബിസിനസ് സക്സസ്ഫുൾ ആയിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വെരി ഗുഡ്. ഇനി ആരാ പറയുന്ന ഒരാള്, ഒരാള് നമ്മോട് പറയാവോ? രണ്ടുപേരും വേണം, പെട്ടെന്ന് പറഞ്ഞോളൂ. ഹലോ സാർ, ഞാൻ പറയാം. ഓക്കെ, ഞാൻ വിചാരിച്ചത് എന്റെ അച്ഛനെ പറ്റിട്ടാണ്. അപ്പൊ അച്ഛൻ ചെറിയൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്, സിമെന്റ് വർക്ക്സിന്റെ ആണ്, കോൺക്രീറ്റ് ഐറ്റംസ് ആണ് മെയിൻ ആയിട്ട് ചെയ്യുന്നത്. അപ്പൊ സിമെന്റിന്റെ മതില്, പിന്നെ ബ്രിക്സ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, പിന്നെ സെപ്റ്റിക് ടാങ്ക്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോ അച്ഛന് ഇവിടെ ചെയ്യേണ്ടത്, ഞാൻ കണ്ടേക്കണത് ഇതിന്റെ റോ മെറ്റീരിയൽസ് ഒക്കെ മേടിക്കുമ്പോ ഇപ്പൊ സിമെന്റ് ആയാലും എം സാൻഡ് മെറ്റൽ അതൊക്കെ മേടിക്കുമ്പോ ഹൈ ക്വാളിറ്റി ഉള്ളത് മേടിക്കും. അതുപോലെ തന്നെ മതിലൊക്കെ പണിയുന്ന സമയത്ത് സാധാരണ ഈ രണ്ട് പറമ്പിന്റെ നടുവിലൊക്കെ മതിൽ പണിയുമ്പോ അവരിവരും തമ്മിൽ അടി ഉണ്ടാവണ കേസുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോ അച്ഛന് ഈ ഒരു മതിലിന്റെ പണി എടുക്കുമ്പോ അവിടെ പോയി വിസിറ്റ് ചെയ്തിട്ട് രണ്ടു കൂട്ടരോടും സംസാരിച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ എന്ന് പറയുമ്പോ ആ ഒരു കാരണമുള്ള കാരണം കൊണ്ട് ഇവിടങ്ങളിൽ ഒരുവിധം ആളുകളും മതിൽ പണിയാൻ വേണ്ടിട്ട് അച്ഛനെയാണ് വിളിക്കുക. കാരണം ഈ ഒരു അടിയില്ലാണ്ട് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ആള് ചെയ്യണത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ സെപ്റ്റിക് ടാങ്കിന്റെ റിങ്, അതുപോലെ തന്നെ ബ്രിക്സ്, പിന്നെ പോസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ കോൺക്രീറ്റിന്റെ, അതൊക്കെ ആണെങ്കിൽ ആളത് ഡെലിവറി ചെയ്യുമ്പോ ആള് തന്നെ അവിടെ എത്തിച്ചിട്ട് എന്താണോ ചെയ്യേണ്ടത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. ഇപ്പൊ ഓരോ സ്ഥലത്ത് ലാൻഡ് പ്രത്യേകത അനുസരിച്ച്, അല്ലത് മണ്ണിന്റെ പ്രത്യേകതയും അതൊക്കെ അനുസരിച്ച് കുഴി എടുക്കണതൊക്കെ ഡിഫറെന്റ് ആയിരിക്കുമല്ലോ. അപ്പൊ ആള് തന്നെ നേരിട്ട് പോയിട്ട് അവർക്ക് നോക്കി സൂട്ടബിൾ ആവുന്ന തരത്തിൽ ചെയ്തു കൊടുക്കണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടാവും. കാരണം കൊണ്ട് ഇവിടങ്ങളിൽ ഒരുവിധം ഒക്കെ ഈ ഒരു പണിക്കുള്ള രണ്ടു മൂന്ന് ആളുകൾ വേറെ ഉണ്ട്. എന്നാലും കൂടുതലും ആളുകൾ വിളിക്കണത് ഈ ഒരു കാരണങ്ങൾ കൊണ്ട് അച്ഛനെ വിളിക്കുന്നതൊക്കെ ഉണ്ടായിരിക്കണം. വെരി ഗുഡ് വെരി ഗുഡ്. അപ്പൊ നല്ല ഒബ്സർവേഷൻ ആണ്. ഈ പറഞ്ഞ കീർത്തന മാഡത്തിന്റെ അച്ഛനെ സംബന്ധിച്ചോളം പ്രത്യേകതകൾ ഒരുപാടുണ്ട്, അല്ലെങ്കിൽ താൻ എൻഗേജഡായിരിക്കുന്ന ആ ഒരു മേഖലയില് കസ്റ്റമേഴ്സിനുമായിട്ട് അടുത്ത് നിൽക്കുന്നതിന് ഉള്ള ഒരു പ്രത്യേക സ്കില്ല് തന്നെയുണ്ട്. ഓക്കെ, ഇനി ആരാണ് പറയുന്നത്, അടുത്തയാള്? ഞാൻ ലൈന, കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ ആലോചിച്ചത് എന്റെ തന്നെ കൊളീഗ് ഹീന മിസ് എന്നാണ്, ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഹീന മിസ്, ഹീന പീതാംബരൻ.
മിസ്റ്റർ പി ജി ലെവലിൽ കെമിസ്ട്രി ക്ലാസ് ഹാൻഡിൽ ചെയ്യുന്ന വ്യക്തിയാണ്. മിസ്സിന് നല്ല കമ്മ്യൂണിക്കേറ്റീവ് സ്കിൽസ് ഉണ്ട്, പിന്നെ ഈ കെമിസ്ട്രി നോളജ് ഉണ്ട്, പ്രാക്ടിക്കൽസിന്റെ, അതായത് കെമിസ്ട്രി പറയുമ്പോൾ സൊല്യൂഷൻസ് പ്രിപ്പയർ ചെയ്യാനും അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് കെമിസ്ട്രി ടീച്ചേഴ്സിനും സ്റ്റുഡൻസിനും പ്രത്യേക സ്കിൽ ഉണ്ടാവും. അപ്പൊ ആ സ്കില്ല് യൂട്ടിലൈസ് ചെയ്ത് കെമിസ്ട്രി ഇൻ എവറിഡേ ലൈഫ്, അല്ലെങ്കിൽ കുറെ പ്രോഡക്ട്സ്, സോപ്പ്, ഡിറ്റർജൻറ്, ഡിഷ് വാഷ്, ഹാൻഡ് വാഷ്, ഇപ്പൊ മറ്റേ നമ്മുടെ സാനിറ്റൈസർ, അങ്ങനെ കുറെ കെമിസ്ട്രി റിലേറ്റഡ് ഐറ്റംസ് മിസ് സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം മിസ്സിൻ്റെ എന്താ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കെമിസ്ട്രി സ്റ്റുഡൻസ് ആകുമ്പോൾ, കെമിസ്ട്രി ടീച്ചേഴ്സ് ആകുമ്പോൾ, അവർക്ക് കറക്റ്റ് പ്രപ്പോർഷൻ, ഈ ഈ കോമ്പൗണ്ട് കൂടിയാൽ എന്താണ് അതിൻ്റെ പ്രശ്നം, എന്ത് പ്രശ്നമാണ് ഉണ്ടാവുക, ഇത് കുറഞ്ഞാൽ എന്താണ് കുഴപ്പം, അല്ലെങ്കിൽ ക്വാളിറ്റി എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, അതിനെ നോളജ് വെച്ചിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ചെറിയ ലെവലില് മാർക്കറ്റിംഗും ഉണ്ട്. അപ്പോ പിന്നെ മിസ് അഫോർഡബിൾ റേറ്റിനാണ് അത് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും സാധാരണ കോമൺ തന്നെ മറ്റേ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് മിസ്സിന്റെ മാർക്കറ്റിംഗ്. അപ്പൊ മിസ്സാണ്. ഓക്കെ ഓക്കെ. അപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, നിങ്ങൾ എല്ലാവരും ഇതിനെക്കുറിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എല്ലാവരും ഒരു സംരംഭത്തിനെ കുറിച്ച് ചിന്തിക്കുകയും നമ്മൾ ഡിസ്കസ് ചെയ്ത ചോദ്യങ്ങളെ കുറിച്ച് കടന്നു പോവുകയും ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ഇത് എന്തിനാ പറഞ്ഞത്, നമ്മൾ ഇപ്പോൾ ആദ്യം പറഞ്ഞ ട്രഡീഷണൽ ഇന്റർപ്രിട്ടേഷൻ ഫോർ എ എന്റർപ്രണർ അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു വരികയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതൊക്കെ എന്തുണ്ട്, ഈ പറഞ്ഞ ട്രഡീഷണൽ ആയിട്ടുള്ള വേസിലൂടെ കടന്നു പോകുന്ന എന്റർപ്രണേഴ്സാണ് നമ്മൾ ചുറ്റുവട്ടത്തുള്ള കൂടുതൽ ആൾക്കാർ. നമുക്കെന്നാൽ ഒന്ന് ഡിഫറെന്റ് ആയിട്ട് ചിന്തിച്ചാലോ, ഡിഫറെന്റ്. ഓക്കെ വികാസ്, നമുക്ക് ഡിഫറെന്റ് ആയിട്ടൊന്ന് ചിന്തിച്ചാലോ, എന്താണ് എന്റർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ മർമ്മം എന്താണ്, ഈ ട്രഡീഷണൽ ഡെഫിനേഷൻ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കിയാലോ, എന്തായിരിക്കും, എങ്ങനെയായിരിക്കും അത്, എന്തെങ്കിലും ഐഡിയ ഉണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ. നമുക്ക് അടുത്ത സ്ലൈഡിലേക്ക് പോകുന്നതിന് മുമ്പ് വേറൊരു രീതിയിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞതിൽ നിന്നൊക്കെ ഡിഫറെന്റ് ആയിട്ടൊന്ന് ചിന്തിച്ചാൽ എന്തായിരിക്കും എന്റർപ്രണർഷിപ്പ്. എനി ഐഡിയ, എനിവൺ ക്യാൻ ഷെയർ? നോക്കിയേ. ഓക്കെ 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 വികാസ്, ശരി, നമുക്ക് തന്നെ നോക്കാം. നെക്സ്റ്റ് സ്ലൈഡ് പ്ലീസ് വികാസ്. നെക്സ്റ്റ് വൺ. ഓക്കെ, എന്താണ് നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള എന്റർപ്രണർഷിപ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്താണ്, അതൊരു ബിസിനസ്സാണ്, ബിസിനസ് ചെയ്യാൻ എന്ത് വേണം, ഒരു ഫൈനാൻഷ്യൽ റിസ്ക് എടുത്തുകൊണ്ട് അതിൻ്റെ തന്നെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒന്നാണ്. അതൊരു കോമ്പിനേഷൻ ഓഫ് ലാൻഡ് റവന്യൂ, സോറി, ലാൻഡ് റിസോഴ്സസ്, മെറ്റീരിയൽസ്, സ്റ്റാഫ്, ഇതെല്ലാം കൂടെ ചേർന്നൊക്കെ ഒരു ഒരു കോമ്പിനേഷനാണ് ഈ എന്താണ് സംരംഭകത്വം പറഞ്ഞിട്ടുള്ളത് അല്ലേ. എന്നാൽ ഇന്നിപ്പം സംരംഭകത്വം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സംരംഭകൻ അല്ലെങ്കിൽ ആകുക എന്നുള്ളതിനെ കുറിച്ച് എന്താണ് നമുക്ക് പറയാൻ പറ്റുന്നത്, സംരംഭകത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം കണ്ടെത്തുന്നതിനാണ്, ബിൽഡിംഗ് എ സൊല്യൂഷൻ ടു എ പ്രോബ്ലം. എന്നിട്ട് ആ എന്ത് ചെയ്യണം, അത് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത് ഈ പ്രോബ്ലം സോൾവേഴ്സ് ആണ് അല്ലേ. ദേ ആർ പ്രോബ്ലം സോൾവേഴ്സ് എന്ന് പറയുന്നത്, ഒരു എന്റർപ്രണർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ കണ്ടെത്തുക. അത് എങ്ങനെ കൊണ്ടുവരണം, അത് റിയലായിട്ട് എക്സിസ്റ്റൻസ് ചെയ്യത്തക്ക രീതിയിലേക്ക് ആ ഒരു സൊല്യൂഷനെ, ആ ഒരു ആശയത്തെ അവതരിപ്പിക്കുന്നവരെയാണ് എന്ന് പറയുന്നത് എന്റർപ്രണർ എന്ന് പറയുന്നത് ആണോ. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് ട്രഡീഷണൽ വേസ് ഓഫ്, ഒരാൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ മറ്റൊരു ചെയ്യുന്നത് അല്ലേ. ഓക്കെ, അപ്പൊ നമ്മൾ കണ്ട് വ്യത്യസ്തമായിട്ടുള്ളൊരു ഡെഫിനേഷനാണ് ഇപ്പൊ നമ്മൾ കണ്ടേക്കുന്നത്. എന്തിനാണ്, വൈ ഡു യു നീഡ് എന്റർപ്രണർഷിപ്പ് സ്കിൽസ്, എന്തിനാണ് നമ്മളിപ്പൊ ഇതിൽ പറയുന്നത് എന്റർപ്രണർഷിപ്പ് സ്കിൽസ് ആണ്, സ്കിൽ സെറ്റിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. എന്തിനാണ് ഇതിന്റെ ആവശ്യകത, എന്താണ് ഇത്, നമ്മൾ കുട്ടികളോട് ചോദിക്കുകയാണ്,
വാട്ട് കൈൻഡ് ഓഫ് പ്രോബ്ലം എന്ന് ചോദിച്ചു. പ്രോബ്ലംസ് നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടല്ലേ, ഒരുപാട് നമ്മുടെ എല്ലാം ജീവിതം ഒരുപാട് പ്രോബ്ലങ്ങളുടെ നടുവിലാണ്. അപ്പം നമുക്കെല്ലാവർക്കും പറ്റാതെ പോകുന്നൊരു കാര്യമുണ്ട്, പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്യാൻ പലപ്പോഴും നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല. പക്ഷെ നമ്മൾ ആ പ്രോബ്ലം കണ്ടില്ല എന്ന് പറഞ്ഞ് നടിക്കുകയാണ്, നടിച്ച് ജീവിക്കുന്നവരാ. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമുക്ക് പ്രോബ്ലം ഉണ്ട്, നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ഒരു പ്രോബ്ലം ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ നാട്ടിലുള്ള പബ്ലിക് ടോയ്ലറ്റുകൾ. ഇപ്പം പുരുഷന്മാർക്കൊക്കെ എവിടെ പോയാലും ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ അവർ അവരുടെ കാര്യം സാധിച്ചിട്ട് പെടുന്നില്ല. പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോബ്ലം അല്ലേ. അതുപോലെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ഈ പ്രോബ്ലംസിനെ അഡ്രസ് ചെയ്ത് അതിന് സൊല്യൂഷൻ കണ്ടെത്തി അത് റിയൽ ആയിട്ട് ആ സൊല്യൂഷനെ എസ്റ്റാബ്ലിഷ് ചെയ്ത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന ആൾക്കാരാണ് റിയൽ ഓണ്ടർപ്രണേഴ്സ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ഇതെന്ത് നമ്മളിപ്പോ കുട്ടികളെ നമ്മുടെ സ്റ്റുഡൻസിന് ഈ ക്ലാസ് കൊടുക്കുന്നത്, എന്തിനാ ഇവരോട് ഇത് പഠിക്കാൻ പറയുന്നത്? പ്രിപ്പയർ സ്റ്റുഡൻസ് ഫോർ ആൻ അൺസെർട്ടൻ ഫ്യൂച്ചർ. കുട്ടികളെ ഇനി വരുന്നൊരു ഫ്യൂച്ചർ ഉണ്ട്, അത് അൺസെർട്ടനിറ്റി നിറഞ്ഞൊരു ഫ്യൂച്ചറാണ്. ഇത് പറഞ്ഞ കുട്ടികളെ പേടിപ്പിക്കാൻ വേണ്ടിയല്ല കേട്ടോ. വലിയ ഒരുപാട് കാശ് മുടക്കി അല്ലെങ്കിൽ ഒരുപാട് അധ്വാനിച്ച് വലിയ ഈ കോഴ്സുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളോട് നമ്മൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു അൺസർട്ടനിറ്റി നിറഞ്ഞൊരു ഫ്യൂച്ചറിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ടീച്ചറെ ഈ ക്ലാസ്സൊന്നും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് പോകുന്നുള്ളത് അതല്ല. നമുക്കറിയാം നമ്മുടെ ഇനി വരാൻ പോകുന്ന കാലഘട്ടം പലപ്പോഴും പല മോഡേൺ ടെക്നോളജികൾക്ക് വഴി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര ഇതുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹ്യൂമൻ റിസോഴ്സസ് അതൊരു പരിധിവരെ മാറ്റി നിർത്തപ്പെടുകയും ജോലി സാധ്യതകളൊക്കെ ഒരുപാട് കോട്ടങ്ങൾ സംഭവിക്കാൻ പോകുന്നതുമായിട്ടുള്ള ഒരു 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 ഫ്യൂച്ചറിലേക്ക് നിയർ ഫ്യൂച്ചറിലേക്ക് നമ്മൾ കടന്നു പോകുന്നത്. 2050-55 ആകുമ്പോഴത്തേക്കും ജോലി സാധ്യതകളൊക്കെ തീരെ കുറയും, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികൾ ആയിരിക്കത്തില്ല അന്ന് ചെയ്യേണ്ടത്. അന്ന് ഈ പറയുന്ന ജോലി സാധ്യതകളിലുള്ള അല്ലെങ്കിൽ അന്ന് യൂസ് ചെയ്യേണ്ട സ്കിൽസ് ഒക്കെ ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ അതൊരു അൺസെർട്ടനിറ്റി നിറഞ്ഞതാണ്. പിന്നെ എന്തിനാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്? ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് ക്രിയേറ്റിവിറ്റി കൊളാബറേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ വളരെ കുറവാണ്. ആണോ? ഉണ്ട് അവസരങ്ങളുണ്ട്, ക്രിയേറ്റിവിറ്റിയും കൊളാബറേറ്റ് ചെയ്യാനൊക്കെയുള്ള അവസരങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ അത് സെലക്റ്റഡ് ആയിട്ടുള്ള നിങ്ങൾ ഒരുപാട് സ്ക്രീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ കോളേജിൽ തന്നെ ഒരു കുട്ടീനെ ഏതെങ്കിലും ഒരു കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെയുള്ള നിങ്ങളുടെ കോളേജിലുള്ള ആ മേഖലയിൽ പ്രാവീണ്യമുള്ള കുട്ടികളെ മത്സരം സംഘടിപ്പിക്കുകയും കണ്ടക്ട് ചെയ്യുന്ന മുമ്പേ ഏതാ കോളേജ് ലെവലിലോ സ്റ്റേറ്റ് ലെവലിലോ ഡിസ്ട്രിക്ട് ലെവലിലോ സ്റ്റേറ്റ് ലെവലിലോ നാഷണൽ ലെവലിലോ ഇന്റർനാഷണൽ ലെവലിലോ കൊടുത്തുള്ളൂ. അപ്പൊ എല്ലാവർക്കും ഉള്ള അവസരങ്ങൾ അവർക്ക് അവരുടെ ക്രിയേറ്റിവിറ്റിയെ പ്രദർശിപ്പിക്കാനും അല്ലെ കൊളാബറേറ്റ് ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ വളരെ കുറവാണ്. പിന്നെ നമ്മള് അപ്പൊ എന്താ ചെയ്യണം, ഇതിലൂടെ നമ്മൾ കൊണ്ടുവരുന്നത് എല്ലാവർക്കും ഈക്വൽ ഓപ്പർച്യൂണിറ്റി, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ആശയങ്ങൾ അല്ലെങ്കിൽ അവരുടെ ക്രിയേറ്റിവിറ്റി അവർക്ക് കൊളാബറേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഈ എന്റർപ്രണർഷിപ്പ് സ്കിൽസ് സെറ്റ് പ്രോഗ്രാമിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്താണ് അവർ ചെയ്യേണ്ടത്? ടീച്ച് പ്രോബ്ലം ഐഡന്റിഫിക്കേഷൻ. ഇപ്പോൾ ആരോ എന്നോട് ചോദിച്ചു വാട്ട് ടൈപ്പ് ഓഫ് പ്രോബ്ലം, ടൈപ്സ് ഓഫ് പ്രോബ്ലം എന്ന് ചോദിച്ചു അല്ലേ. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് നമ്മുടെ പ്രശ്നത്തെ കണ്ടുപിടിക്കാൻ സാധിക്കത്തില്ല. പ്രശ്നത്തെ കണ്ടുപിടിക്കാൻ സാധിക്കാതെ നമ്മൾ കുറച്ച് സൊല്യൂഷൻസ് കണ്ടെത്തും. ഇപ്പൊ നമ്മൾ വിചാരിക്കുക ഇന്ന പ്രശ്നം കൊണ്ടാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ എന്തൊക്കെയോ ഒരു സൊല്യൂഷൻ കണ്ടെത്തി അതിൻ്റെ അകത്തുനിന്ന് നമ്മൾ റിലീഫ് ആയെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ ഇത് റിയൽ പ്രോബ്ലം ഈസ് എക്സിസ്റ്റിംഗ് ദർ. അപ്പൊ ആ റിയൽ ആയിട്ടുള്ള പ്രോബ്ലത്തെ ഐഡന്റിഫൈ ചെയ്യാനുള്ള ഒരു സ്കിൽസ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, അതാണ് നമ്മുടെ എന്റർപ്രണർഷിപ്പ് സ്കിൽസ് പ്രോഗ്രാമിലൂടെ നമ്മൾ മുമ്പോട്ട് വയ്ക്കുന്നത്. ആൻഡ് മേക്ക് ദ വേൾഡ് എ ബെറ്റർ പ്ലേസ്. സാധ്യമാണോ മേക്ക് ദ വേൾഡ് എ ബെറ്റർ പ്ലേസ്? വേൾഡ് ആ സച്ച് നമുക്ക് ഒരു ബെറ്റർ പ്ലേസ് ആക്കി മാറ്റാൻ പറ്റുമോ? ഐ ഡോണ്ട് തിങ്ക്. പക്ഷെ ആക്കാൻ പറ്റും. ഞാന് ഇപ്പം എൻ്റെ മേഖല, ഞാനിപ്പം ഒരു കാര്യത്തിൽ പ്രാവീണ്യം നേടി, അല്ലെങ്കിൽ എൻ്റെ ഒരു ചുറ്റുപാട് എൻ്റെ കുടുംബത്തിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയി, ഒരു എന്റർപ്രണറായി, അപ്പോൾ എൻ്റെ കുടുംബം ഒക്കെ ആയി, എന്നെ റിലേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബന്ധുക്കൾ അല്ലെങ്കിൽ എൻ്റെ സൊസൈറ്റി അല്ലെ എൻ്റെ ആ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ അതിലൂടെ എൻ്റെ
ഡിസ്ട്രിക്ട് അല്ലെങ്കിൽ എന്റെ സംസ്ഥാനം. അപ്പൊ ആ സച്ച് നമ്മൾ നോക്കാത്തത് നമ്മുടെ നമ്മളായിരിക്കുന്ന നമ്മൾ പോകുന്ന കടന്നു പോകുന്ന നമ്മുടെ ഏരിയാസ് നമ്മുടെ ലോകം അവിടെ ഒരു ബെറ്റർ പ്ലേസ് ആക്കി മാറ്റുക. എല്ലാവർക്കും ഈ ഓണ്ടർപ്രണർഷിപ്പ് സ്കിൽ സെറ്റ് കൊടുക്കുമ്പോഴത്തേക്കും ഓരോരുത്തരും ആദ്യം താങ്കളുടെ രീതിയിൽ ഈ പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് സ്വയം ആയിട്ടുള്ള ഒരു സംരംഭത്തോ അല്ലെങ്കിൽ ആശയത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഒരു ബെറ്റർ പ്ലേസ് ആകും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? എന്തെങ്കിലും സജഷൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റ്സ് ഇതിനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും പറയാം. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ ആശയങ്ങൾ മാത്രം പറയുകയല്ല, ആരെങ്കിലും ഉണ്ടോ എന്തെങ്കിലും ഒന്ന് പറയാൻ ഈ ഒരു പോയിന്റിനെ കുറിച്ച്? പ്രോബ്ലംസ് ഒരിക്കലും എൻഡ് ചെയ്യുന്നില്ല എന്നാ പറഞ്ഞത്, അതായത് ടാക്കിൾ ചെയ്യുക, ഓരോ പ്രോബ്ലംസും ടാക്കിൾ ചെയ്തുകൊണ്ടേ നമുക്ക് മുമ്പോട്ട് കയറി പോകാൻ പറ്റത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. സാറിന്റെ പേരെന്തായിരുന്നു? ഞാൻ നോക്കിയില്ല, പെട്ടെന്ന് കണ്ട് പോവുക ചെയ്തത്. പ്രോബ്ലംസിനെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റത്തില്ലേ? ആ മിസ് ലിനറ്റ്, ഓക്കെ. പ്രോബ്ലത്തിനെ ഒരിക്കലും നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റൂലേ? നമുക്ക് നോക്കാം പ്രോബ്ലത്തിന് സോൾവ് ചെയ്യാൻ പറ്റൂല എന്നുള്ളത്. ഓക്കെ വികാസ്, നമ്മൾ അടുത്ത നെക്സ്റ്റ് വി ആർ ഗോയിങ് ടു സീ ഹൂ ഈസ് എ എന്റർപ്രണർ. ഓക്കെ, സോ ടീച്ചേഴ്സ് നമുക്ക് നോക്കാം പ്രോബ്ലത്തിനെ സോൾവ് ചെയ്യാൻ പറ്റൂല എന്നുള്ളത്. നോക്കൂ, ആരാണ് ഒരു എന്റർപ്രണർ, ഒരു സംരംഭകൻ എന്ന് പറഞ്ഞാൽ ആരാണ്, ആർക്കാണ് ഒരു സംരംഭത്വം തുടങ്ങാൻ സാധിക്കുക? നമുക്കതേ ഇവിടെ ഒരു വീഡിയോ കാണാം. ഓക്കെ, ആ വീഡിയോ എല്ലാവരും ശ്രദ്ധിക്കണം. ആ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ നമുക്കൊരു പ്രോബ്ലത്തെ സോൾവ് ചെയ്യാൻ പറ്റൂല എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ വികാസ്, പ്ലീസ് പ്ലേ ദ വീഡിയോ. നിങ്ങൾ ഈ വീഡിയോ കണ്ടായിരുന്നോ? എല്ലാവർക്കും നമ്മൾ ഇത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, കണ്ടിരുന്നോ? കണ്ടെങ്കിൽ ഒന്ന് യെസ് പറയാവോ? എത്ര പേര് കണ്ടു? ലിബിൻ സാർ കണ്ടിട്ടുണ്ട്, ഓക്കെ. ഒൺലി വൺ പേഴ്സൺ. വികാസ് പ്ലീസ് പ്ലേ ഇറ്റ്. No sound. It's not audible. Could you hear the voice? No. Now? Is it audible now? Yes. Yes. I'm going to show you.
video. Yeah. Because the audio is not clear. Okay. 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 Instead of showing this one right now, I think it is better you just debrief it. Okay. Yeah. Okay, so everybody could hear what this entrepreneur is talking about. This 13-year-old guy, Tilak, he's talking about a problem which he faced. He forgot his book at his uncle's place. Okay, so this Tilak Mehta is a 13-year-old entrepreneur from Mumbai, and 3 years back when he started his company, just before that he had forgotten his book at his uncle's place. And when he tried to get it delivered within Bombay, although as you know that Bombay is a big city and delivering one thing to another, books from one place to another place will require courier services. When he inquired many courier services to deliver his book from his uncle's place to his place, the amount of money they were charging was a lot, and it was more than the cost of the books. So he kept wondering that how people get delivered, how people get their things delivered within Bombay on the same day if they need to, or if they have forgotten something, or if they need to deliver one something. Like sometimes we forget our passport, sometimes we forget our
mobile charger or anything of that sorts. So he kept wondering that, okay, courier charges are very high, and how can he solve this problem that people, once if they forget things, or if one thing is should be delivered from one place A to place B, how it should be delivered within the same day and at the minimum cost. And he kept wondering, and then he came to know about Dabbawalas. All of you know about Dabbawalas? They delivered tiffin in Bombay? Yes, so Dabbawala is a tiffin food delivery service. They don't make food, they just deliver tiffin from place A to place B, and then they collect it also on the same day. So, and it is a Six Sigma organization. It's a very, very popular organization. If about Dabbawalas is there in the facilitator guide as well, and also you can read their Wikipedia profile. So Tilak, before when he was wondering and finding solution to this problem, that how to get things delivered on the same day from one place to another place within Bombay at a minimum cost, and since he did not had any logistics, and Dabbawala already had Libin is saying it won't help much. So this is regarding Libin. Could you speak, please? Could you elaborate on that? Okay. So I was speaking about the idea. So he. Okay, my audio is not clear. Can you hear all of us? Me, my sound? Can you hear? Yes. Okay. You guys, let me take over. Okay. Yeah, go ahead. A brief about this idea is already there in the facilitator guide, and also I'll request all the teachers to watch this video when they have time, and watch all the videos. It will not take more than 25 minutes, because that will really help to conduct these session with the student, because we have included these stories of entrepreneurs, of young entrepreneurs, to drive a certain point. Yeah, go ahead. അപ്പം ഈ തിലക് മെത്ത എന്ന് പറഞ്ഞ ഈ ഒരു 13 വയസ്സുകാരൻ ചെയ്തത് എന്താണെന്ന് ബികോസ് പറഞ്ഞപ്പോ നിങ്ങൾക്ക് മനസ്സിലായി, കുറച്ച് പേർക്ക് കേൾക്കാമായിരുന്നു, കുറച്ച് പേർക്ക് കേൾക്കത്തില്ലായിരുന്നു. അപ്പം തിലക് മെത്ത എന്ന് പറഞ്ഞ ഈ 13 വയസ്സുകാരൻ ഒരു ദിവസം അവന്റെ പുസ്തകത്തെ അങ്കിളിന്റെ വീട്ടിൽ വെച്ച് മറന്നുപോയി. ആ പുസ്തകം അന്നേ ദിവസം തന്നെ കിട്ടണമായിരുന്നു, കാരണം അടുത്ത ദിവസം അവന് എക്സാം ഉള്ളതാണ്. ആ പുസ്തകം തിരിച്ചെത്തിക്കാൻ വേണ്ടി അവിടെയുള്ള കൊറിയർ സർവീസുകാരോട് അന്വേഷിച്ചപ്പോൾ ചാർജ് പുസ്തകത്തിനേക്കാളും വലിയ ചാർജാണ് അവർ പറയുന്നത്. അത് ഒരു ദിവസത്തിനുള്ളിൽ അവിടെ എത്തിക്കിട്ടതല്ലേ ഈ പറഞ്ഞ സ്ഥലത്തേക്ക്. അങ്ങനെ വലിയൊരു പ്രോബ്ലത്തിലാവുകയാണ് അകപ്പെട്ടു. ആ പ്രോബ്ലത്തിൽ അകപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതിനുള്ള ഒരു സൊല്യൂഷൻ നമ്മളിവിടെ പറഞ്ഞു എന്താണ്, ഐഡന്റിഫിക്കേഷൻ ഓഫ് പ്രോബ്ലംസ് ആണ്. അപ്പം ഒരു 13 വയസ്സുള്ളൊരു കുട്ടി ഒരു പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്യും. എന്താണ് ആ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവിടെ കൊറിയർ സർവീസുകാർ അമിതമായ ചാർജ്, അല്ലെങ്കിൽ ഒരു ദിവസത്തിനുള്ളിൽ വിതിൻ ദ ഡേ നമുക്ക് ഒരു സാധനം ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങി കിട്ടുന്നില്ല. അപ്പൊ അത് പ്രോബ്ലം ആയിരുന്നു അവനെ സംബന്ധിച്ചോളൂ. ആ പ്രോബ്ലത്തെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് സൊല്യൂഷൻ കണ്ടെത്തണം, കാരണം അവന് ഇനി ആരും ഇതുപോലെ കഷ്ടപ്പെടാൻ പാടില്ല, ബുദ്ധിമുട്ടാൻ പാടില്ല. അങ്ങനെ ഒരു സൊല്യൂഷനെ കുറിച്ച് ചിന്തിച്ചപ്പോഴത്തേക്കുമാണ് അവിടെ മുംബൈയിലുള്ള ഡബ്ബാവാലാസ്, അവിടെ ഒരുപാട് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, അവര് ഈ എംപ്ലോയീസിന് വീടുകളിൽ നിന്ന് ഫുഡ് എത്തിച്ചു കൊടുക്കുന്നവരാണ്. ഒരു സ്ഥലത്തു നിന്ന് ഫുഡ് എത്തിച്ചു കൊടുക്കുന്നു. അവര് ഇങ്ങനെ ഓരോ ദിവസവും വർക്ക് ചെയ്തോണ്ടിരിക്കുക, ഒരു ദിവസം മുഴുവൻ വർക്ക് ചെയ്യുക, അവിടെ കൊണ്ട് ഫുഡ് കൊടുക്കുന്നു, എടുത്തു നിന്ന് പല സ്ഥലത്തോടെ പോകുന്നു. അത് ഭയങ്കര ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നവരാണ്. എന്തുകൊണ്ട് ഇവരുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഈ പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ കണ്ടെത്തിക്കൂടാ എന്ന് ഈ 13 വയസ്സുകാരൻ ചിന്തിച്ചു. അപ്പൊ അവർക്കവിടെ ഒരു ഓർഗനൈസേഷൻ ഒക്കെ ഉണ്ട് ഡബ്ബാവാലാസ്. അതിന് പ്രസിഡന്റിനോടൊക്കെ സംസാരിച്ചപ്പോഴത്തെ ഒരു 13 വയസ്സുള്ള ഒരു കുട്ടി ഇങ്ങനെ ഒരു സൊല്യൂഷനായിട്ട് ഒരു പ്രശ്നത്തിന് സൊല്യൂഷനായിട്ട് വന്നപ്പോഴത്തേക്കും സാധാരണയായിട്ട് എന്താ നമ്മൾ ചിന്തിക്കുന്നത്, 13 വയസ്സുകാരൻ, ആരും ഫസ്റ്റ് അങ്ങോട്ട് അംഗീകരിച്ചില്ല. പിന്നെ അവര് പിതാവിന്റെ സഹകരണത്തോടു കൂടി അവരെ പറഞ്ഞ് മനസ്സിലാക്കി, കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്ത് അവന് അവരെന്ത് ചെയ്തു, ഈ ഡബ്ബാവാലാസിനെ സഹകരിപ്പിച്ചുകൊണ്ട് ഈ മുംബൈയില് എന്താണ് ഒരു ഒരു
പാർസൽ ആൻഡ് നോട്ട്സ് ആൻഡ് പാർസൽ സർവീസ് കമ്പനി സ്റ്റാർട്ട് ചെയ്തു. അവൻ അതിന്റെ ഫൗണ്ടറാണ്. 13 വയസ്സുള്ള കുട്ടിയാണ്. 13 വയസ്സുകാരൻ ഒരു പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞ പ്രോബ്ലം നമുക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നോ, പ്രോബ്ലം നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് കഴിയുമ്പോൾ ഒരു റിയൽ ഓണ്ടർപ്രണർ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തും. 13 വയസ്സുള്ള ഈ കുട്ടി ഇന്ന് അവൻ 100 കോടി രൂപയുടെ വരുമാനം ഒരു വർഷം ഉണ്ടാക്കണമെന്നും പറഞ്ഞ് പ്രയത്നിച്ച് നടക്കുകയാണ്. നമ്മളോ നമ്മളോട് കുട്ടികളോട് ചോദിക്കുക, 13 വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നു. അപ്പൊ കുട്ടികളുടെ നമ്മുടെ ഈ വീഡിയോ കാണിച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ചോദ്യങ്ങളാണ് ഇവിടെ ഇപ്പൊ കണ്ടിരിക്കുന്നത്, നിങ്ങൾ കാണുന്നത്. എന്താണ് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത്? എന്ത് പ്രോബ്ലമാണ് തിലക് സോൾവ് ചെയ്യാൻ ആഗ്രഹിച്ചത്? ആ പ്രോബ്ലം ഒരുപാട് പേര് ഫേസ് ചെയ്യുന്നതാണെന്നോ മനസ്സിലാക്കിയോ? എന്ത് പ്രോബ്ലമായിരുന്നു? ഇപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവന്റെ പ്രോബ്ലം എന്തായാലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ വിതിൻ ദ ഡേ ഈ ഒരു കൊറിയർ സർവീസ് നമുക്ക് കിട്ടത്തില്ല, കിട്ടിയാൽ തന്നെ അത് ഭയങ്കര ചാർജ് കൂടുതലായിരുന്നു അല്ലേ. എങ്ങനെയാണ് അവൻ ആ ഐഡിയ കിട്ടിയത്? ആൻഡ് ഡു യു തിങ്ക് ഹിസ് ഐഡിയ ഈസ് യുണീക്ക്? അതാണ്, അത് ഒരു പ്രധാനപ്പെട്ട സാധനമാണ്. യുണീക്ക് ആയിരുന്നു ഐഡിയ. അതെ, അത് റിയൽ ആയിട്ട് യുണീക്ക് ഐഡിയ ആയിരുന്നു. നമ്മളിപ്പം അതിനു മുമ്പ് പറഞ്ഞു നമ്മുടെ അയലോക്കത്തുള്ള പച്ചക്കറി കടക്കാരി പച്ചക്കറി വിൽക്കുന്നു, സെയിം രീതിയിൽ തന്നെ അപ്പുറമുള്ള കാറ്റിടക്കാരൻ പച്ചക്കറി വിൽക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഒരിപ്പം സിമെന്റ് ബ്രിക്സ് അല്ലെങ്കിൽ അതുപോലെയുള്ള സാധനം ഉണ്ടാക്കുന്ന ആള് നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ സെയിം രീതിയിൽ വേറൊരാളപ്പ ചെയ്യുന്നുണ്ട്. ഇവിടെ തിലക് മെഹ്ത എന്ന് പറയുന്ന കുട്ടിയുടെ ചിന്ത അത് യുണീക്കായിരുന്നു. അതിനുശേഷം നമ്മൾ നമ്മുടെ കുട്ടികളോട് ചോദിക്കണം, നമ്മുടെ സ്റ്റുഡൻസിനോട് ചോദിക്കേണ്ടത്, ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഒരു ഓണ്ടർപ്രണർ ആകാൻ ഒരു ഏജ് ലിമിറ്റ് ഉണ്ടെന്ന്, അതെയോ ഒരു സ്പെഷ്യൽ ക്വാളിഫിക്കേഷൻ ആവശ്യമാണെന്ന് തോന്നുന്നുണ്ടോ? ചോദ്യം അറിഞ്ഞിട്ട് വേണം. അപ്പൊ നമ്മുടെ സ്റ്റുഡൻസ് ചിന്തിക്കും. മനസ്സിലായോ? നമ്മൾ ഈ വീഡിയോസ് കാണിച്ചു കഴിയുമ്പോൾ നമ്മൾ ചോദിക്കേണ്ട ചോദ്യങ്ങളാണിത്. ഇതിനുള്ള ക്ലിയർ ആൻസേഴ്സ് പല ആൻസേഴ്സ് വരും. പിന്നെ ഞാൻ കണ്ടിരിക്കുന്നത് നമ്മുടെ പലപ്പോഴും ഈ ക്ലാസ് എടുക്കാൻ വേണ്ടിയൊക്കെ പോകുമ്പോൾ നമ്മുടെ മലയാളി പിള്ളേര് പ്രത്യേകിച്ച് മലയാളികൾ ഒരു ഒന്നിനും ആൻസർ പറയത്തില്ല. പക്ഷെ നല്ല ഐഡിയസ് ഉണ്ടാവും, അവർക്ക് നല്ല അറിവുണ്ട്, പക്ഷെ എനിക്ക് പുറത്ത് പറയാൻ പേടിയാ. അത് ഞാൻ പറഞ്ഞത് തെറ്റായി പോകുമോ, നാണം വലിയ മറ്റുള്ള എന്ത് വിചാരിക്കുന്നുണ്ട് നാണക്കേട. നേരെ മറിച്ച് മറ്റുള്ള സ്റ്റേറ്റിലൊക്കെ ഞാൻ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും അത് പൊട്ടത്തരമായാലും ശരിയായാലും അത് വിളിച്ചു പറയാനുള്ള ഒരു തൻ്റെയുടെ ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പല മേഖലകളിലും ഇപ്പം അവരാണ് ഏറ്റവും കൂടുതൽ മുമ്പോട്ട് വരുന്നത്. ഞാൻ ഇത് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമ്മുടെ കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കണം, അവർക്ക് ആ ഒരു ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന ആശയങ്ങൾ അത് പ്രദർശിപ്പിക്കുവാൻ നമുക്ക് ഈ ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിപ്പിക്കുമ്പോൾ അവസരങ്ങൾ കൊടുക്കണം, അവരെ കൊണ്ട് അത് പറയിപ്പിച്ചെടുക്കണം. ഓക്കെ, സോ ലെറ്റ് അസ് മൂവ് ടു നെക്സ്റ്റ് സ്ലൈഡ്. ബിക്കോസ് അതുകൊണ്ട് നമുക്കത് ചിന്തിച്ചാലോ, ഹുയിസ് ആൻ ഓണ്ടർപ്രണർ ആരാണ് ഇപ്പോൾ ഒരു സംരംഭം എന്ന് പറയുന്നത്? എന്ത് പറയുന്നു? നമ്മൾ ആദ്യം ട്രഡീഷണൽ ആയിട്ടുള്ളത് കണ്ടു, പിന്നെ നമ്മൾ കുറച്ച് നമ്മുടെ അയലോക്കത്തുള്ള കുറച്ച് ആൾക്കാരെ കണ്ടു, ഇപ്പൊ നമ്മൾ തിലക് മെത്തേ കണ്ടു. ഇപ്പൊ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ആരാണ് ഒരു ഓണ്ടർപ്രണർ എന്ന് പറഞ്ഞാല്? ഓണ്ടർപ്രണർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രോബ്ലങ്ങളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ കഴിയുമുള്ള അതിൽ മാസ്റ്റർ ആയിട്ടുള്ള ഒരു ആളെയാണ് നമുക്ക് ഓണ്ടർപ്രണർ എന്ന് പറയാൻ പറ്റുന്നത്. അണ്ടർസ്റ്റാൻഡിങ് ദ പ്രോബ്ലം ഓഫ് അതേഴ്സ്, അതിനെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിവുള്ളവൻ, പ്രാപ്തിയുള്ളവർ. നിങ്ങൾ അതിനോട് എഗ്രി ചെയ്യുന്നുണ്ടോ? എഗ്രി ചെയ്യുന്നവര് യെസ് ഓർ നോ എന്ന് പറയാം, അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കാമോ? യെസ്, ഒരുപാട് പേര് വരുന്നുണ്ട്. വെരി ഗുഡ്, വെരി ഗുഡ്. അപ്പൊ നമ്മൾ ആദ്യം കണ്ടവർ എന്താ ചെയ്തോണ്ടിരുന്നത്? അവര് ശരിക്കും ഓണ്ടർപ്രണേഴ്സ് ആണോ? ബിസിനസ് ചെയ്യുന്നുണ്ട്, ഓക്കെ. അവരുടെ യുണീക്ക് ആയിട്ടുള്ള ഐഡിയസ് അല്ല. ഓണ്ടർപ്രണേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മോഡേൺ ഇതില് നമ്മളിപ്പോ പറയുമ്പോൾ ഓണ്ടർപ്രണേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണ്? യുണീക്ക് ഐഡിയ ഉള്ളവരും മറ്റുള്ളവരുടെ പ്രോബ്ലം മനസ്സിലാക്കി അതിനെ അഡ്രസ് ചെയ്ത് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നവരാണ്. യെസ്, വെരി ഗുഡ്, വെരി ഗുഡ്. കീർത്തന മാഡം, ഓക്കെ, വെരി ഗുഡ്.
എല്ലാവരും നന്നായിട്ട് ആൻസർ പറയുന്നുണ്ട്, എഴുതുന്നുണ്ട്, ടൈപ്പ് ചെയ്യുന്നുണ്ട്, വളരെ ഉപകാരം. നെക്സ്റ്റ് സ്ലൈഡ് വികാസ് പ്ലീസ്. ഓൾസോ പിന്നെന്താണ് ഒരു ഓണ്ടർപ്രണർന്നുണ്ടെങ്കിൽ അവർ പുതിയ ബിസിനസ് ഉണ്ടാക്കുന്നവരാണ്. ഇപ്പൊ നിലനിൽക്കുന്ന ബിസിനസ് ചെയ്യുന്നവരല്ല. ഇപ്പൊ നമ്മുടെ ചുറ്റുവട്ടത്തിൽ കുറെ ആൾക്കാർ കുറെ നിലനിൽക്കുന്ന ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് വേറെ പുതിയ ബിസിനസ്സുകൾ ഉണ്ടാക്കുകയും അതിനകത്തേക്ക് വരാൻ സർവ റിസ്കും അവരെടുക്കും. എന്നിട്ട് ആ റിസ്കൊക്കെ എടുത്ത് അവസാനം അത് വിജയമായി തീരുമ്പോൾ അതിന്റെ റിവാർഡ്സ് എൻജോയ് ചെയ്യുന്നവരാണ് ഓണ്ടർപ്രണേഴ്സ് അല്ലേ. തിലക മേത്ത എന്ന് പറഞ്ഞ 13 വയസ്സുകാരൻ ഇത് ഈ ഐഡിയയുമായിട്ട് ചെന്നപ്പോൾ നമ്മൾ ഞാൻ ഇപ്പൊ ഇപ്പോഴാണ് നമ്മൾ ഈ ഡോക്ടർ APJ അബ്ദുൽ കലാം പറയുന്ന സ്വപ്നം കാണണം എന്ന് പറയുന്നതിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത്. സ്വപ്നം കാണു, സ്വപ്നം കാണു, സ്വപ്നം കാണുന്ന അദ്ദേഹം പറയുന്നു അല്ലെ, പ്രത്യേകിച്ച് കുട്ടികളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അദ്ദേഹം ആ സ്വപ്നം കാണുന്നു പറഞ്ഞിട്ട് അതിനുശേഷം പറഞ്ഞ കാര്യമുണ്ട്, ആ സ്വപ്നം നമ്മളെ കിടന്നുറങ്ങാൻ സമ്മതിക്കാത്ത സ്വപ്നമാണ്. അല്ലാണ്ട് നമ്മൾ രാത്രി കിടന്ന് ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നമല്ല. നമുക്ക് നല്ലൊരു സ്വപ്നം ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഉറക്കം കെടുത്തുന്ന സ്വപ്നമായിരിക്കണം. ഈ തിലക മേത്ത എന്ന് പറയുന്ന ആ 13 വയസ്സുകാരൻ എത്രയോ രാത്രികൾ ഉറക്കം നഷ്ടപ്പെട്ടു കാണും. കാരണം അത് അവൻ്റെ ഡ്രീമാണ്, അവൻ്റെ സ്വപ്നമാണ്. അതിനുവേണ്ടി അവൻ ഒരുപാട് റിസ്ക് എടുത്തു. ആ വീഡിയോ നിങ്ങൾ ശരിക്കും ഒന്ന് കേട്ട് കഴിയുമ്പോൾ, കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ റിസ്ക് അവസാനം അതൊരു അവന്റെ സ്വപ്ന സാഫല്യമായി, അതൊരു ഓണ്ടർപ്രണർഷിപ്പായി മാറിക്കഴിഞ്ഞപ്പോൾ അവൻ എന്തുമാത്രം സന്തോഷിച്ചു. ഇപ്പൊ അതിന് റിവാർഡ്സ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. 100 കോടി വരെ ഒരു വർഷം സമ്പാദിക്കാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനമായി അത് മാറിയിരിക്കുന്നു. ഒന്നാലോചിച്ച് നോക്കി, 13 വയസ്സുകാരന്റെ ഒരു സ്വപ്നമാണ്, അല്ലെങ്കിൽ അവനൊരു പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്ത ശേഷം കണ്ടെത്തിയ ഒരു സൊല്യൂഷനാണ് അത്. ഓക്കെ, നെക്സ്റ്റ് വൺ സോം. അതുകൊണ്ട് ഒരു ഓണ്ടർപ്രണർ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഇന്നോവേറ്റർ ആണ്, സോഴ്സ് ഓഫ് ന്യൂ ഐഡിയാസ് ആണ്. ഒരു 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 ഓണ്ടർപ്രണർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ മോഡേൺ ആയിട്ട് നമ്മൾ പറഞ്ഞത് അവർ ഒരു ഇന്നോവേറ്റർ ആണ്. പുതിയതായിട്ടുള്ള പല കാഴ്ചപ്പാടുകളും പുതിയ ആയിട്ടുള്ള ഇന്നോവേഷൻ നടത്തുന്ന, അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള ബിസിനസ്സുകൾ അവതരിപ്പിക്കുന്ന, പിന്നെ ഒരുപാട് ന്യൂ ഐഡിയാസ് ഉള്ള ഒരു വ്യക്തി. ദ ബിഗർ പ്രോബ്ലം ആൻഡ് ദ ഒറിജിനൽ സൊല്യൂഷൻ. വലിയൊരു പ്രശ്നത്തിന് ഉള്ള ഒറിജിനൽ സൊല്യൂഷനാണ്. നമുക്ക് ഒറിജിനൽ സൊല്യൂഷൻസ് ഒന്നുമില്ല. നമ്മളൊക്കെ പലപ്പോഴും കണ്ട് കാണുകയോ അല്ലെ കേൾക്കുകയോ അല്ലെ നമ്മൾ കടന്നുപോയി ചെയ്തത് ഒറിജിനൽ സൊല്യൂഷൻസ് അല്ല. ഓക്കെ, അപ്പൊ എന്താണ് ഒരു, വാട്ട് ഈസ് എ ബിസിനസ് ഐഡിയ? ബിസിനസ് ഐഡിയ എന്ന് പറഞ്ഞതാണ്, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്? ഗുഡ് ബിസിനസ് ഐഡിയ. എല്ലാ ബിസിനസ് ഐഡിയയും ഗുഡ്, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബിസിനസ് ഐഡിയയുടെ ബേസ് റോഡ് ആണ് ഓപ്പർച്യൂണിറ്റി ആണ്. എല്ലാ ഓപ്പർച്യൂണിറ്റിയും ബേസ് ചെയ്തുകൊണ്ടാണ്. ഇപ്പൊ തിലക മേത്തേക്ക് അവിടെ വന്നത് ഒരു ഒരു ഓപ്പർച്യൂണിറ്റി എങ്ങനെ ഉണ്ടായത്? അവിടെ ഉണ്ടായ ഒരു പ്രോഡക്റ്റ് എന്നുണ്ടായ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. രണ്ടാമത് അതിന്റെ ബിസിനസ് ഐഡിയയുടെ ക്യാരക്ടറിസ്റ്റിക് എന്ന് പറഞ്ഞാൽ, ഈ മാർക്കറ്റ് വിത്ത് ലിറ്റിൽ ഓർ നോ സപ്ലൈ ഓർ ഗ്രോത്ത് പൊട്ടൻഷ്യൽസ്. അപ്പൊ നിങ്ങൾ ടീച്ചേഴ്സിന് ഇത് വായിച്ച് ഈസി ആയിട്ട് പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാവുന്നേ ഉള്ളൂ. ഇത് പ്രോഫിറ്റബിൾ ആയിരിക്കണം, വയബിൾ ആയിരിക്കണം, വാല്യൂ ആഡഡ് ആയിരിക്കണം. നമുക്കറിയാം വാല്യൂ ആഡഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് നമുക്ക് വാങ്ങിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം. നല്ല പാക്കിങ്ങിലും കാര്യങ്ങളിലൊക്കെ വരുന്ന സാധനം കാണുമ്പോൾ നമ്മൾ ഓടിപ്പി വാങ്ങിക്കും. നല്ല വാല്യൂ ആഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് നേടിക്കണം. അതാണ് ഒരു ബിസിനസ് ഐഡിയ. ഓക്കെ, സോ ഹിയർ ഇസ് അനദർ വീഡിയോ. ഈ വീഡിയോ എന്താ പറയുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, മണിപ്പൂരിലുള്ള ഒരു പെൺകുട്ടിയാണ്. അവൾ എന്ത് ചെയ്തു? ഒരു മേക്കിംഗ് പെൻ വിത്ത് ഡിഫറൻസ്. നമ്മുടെ നാട്ടിലും പലരും അത് ചെയ്യുന്നുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. പേപ്പർ പെൻ ഒക്കെ ഉണ്ടാക്കുന്നത് ഉണ്ടല്ലോ, പേപ്പർ കൊണ്ട് പെൻ ഉണ്ടാക്കി അതിനകത്ത് സീഡ് വെക്കുകയും ഒക്കെ ചെയ്യുന്നത്, പെൻസിലും പേനയൊക്കെ ഉണ്ടാക്കുന്നത്. ഇതെന്തിനാണ് അങ്ങനെ ഒരു ഈ ഐഡിയ ഒരു ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിൽ ചെയ്യാൻ ഈ പെൺകുട്ടിക്ക് കാരണമായത്? കാരണം അത് എൻവയറമെന്റിനെ സംരക്ഷിക്കുക കൂടി എന്നുള്ള ഒരു ദൗത്യമാണ് ഈ പെൺകുട്ടി ഏറ്റെടുത്തേക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും കാണണം. നമുക്കിപ്പോൾ സമയത്തിന്റെ പരിമിതി മൂലം ഞാൻ വീഡിയോയിലേക്ക് പോകുന്നില്ല, കാരണം ഇതിന്റെ സൗണ്ടും പ്രശ്നമായിരിക്കാം.
അതുകൊണ്ട് വീഡിയോ ടീച്ചേഴ്സ് എല്ലാം കാണണം. നമ്മൾ ഈ ക്ലാസ് എടുക്കുമ്പോൾ കുട്ടികളെ കാണിക്കണം. അതിന് ആ വീഡിയോ കണ്ടതിന് ശേഷം അതിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്തുണ്ട്, ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സ് കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കണം. അപ്പം ഇവിടെ ഈ വീഡിയോക്കകത്ത് കാണിക്കുന്നത് ഇവിടെ കുറച്ച് വാട്ട് ഈസ് ദ ബിസിനസ് ഐഡിയ ഇൻ ദി വീഡിയോ, വാട്ട് പ്രോബ്ലം ഇറ്റ് ഈസ് സോൾവിങ്, ബയോഡീഗ്രേഡബിൾ പ്രൊഡക്ട്സ് ആണ്. അപ്പൊ ഇത് ഈ വീഡിയോ കത്ത് കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ പെന്നൊക്കെ മാറ്റുന്നത് യൂസ് അന്ത്രയാണ്, അത് പ്രകൃതിക്ക് ദോഷം ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ ഇതിനകത്ത് ഈ പേപ്പർ പെൻ അല്ലെങ്കിൽ പേപ്പർ പെൻസിൽ ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് വെച്ച് കൊടുക്കുന്ന സീഡ്സ് വെച്ചെറിഞ്ഞാലും അത് അവിടെ കിടന്ന് മുളച്ച് അതൊരു മരമോ അല്ലെങ്കിൽ ചെടിയോ ഒരു തയ്യോ ആയിട്ട് വളരും. അത് പ്രകൃതിക്ക് അനുയോജ്യമായിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മുടെ ഒരു ഓണ്ടർപ്രണർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഈ ഒരു സ്കില്ല് പഠിപ്പിക്കുമ്പോൾ ഓണ്ടർപ്രണർ സ്കിൽസ് സെറ്റ് പഠിപ്പിക്കുമ്പോൾ നമ്മൾ നമ്മുടെ വേൾഡിനെ ബെറ്റർ ആക്കണം എന്ന് പറഞ്ഞല്ലേ. അപ്പൊ ഈ ഒരു പ്രോജക്റ്റിലൂടെ ഈ ഒരു വീഡിയോ കണ്ടതിലൂടെ അത് നമ്മുടെ വേൾഡിനെ ബെറ്റർ ആക്കുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കുന്നുണ്ട്. കാരണം ബയോഡീഗ്രേഡബിൾ ആയിട്ടുള്ള ഒരു സിസ്റ്റം, ഒരു പ്രൊഡക്റ്റ് അതിലൂടെ വലിച്ചെറിയപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഉപേക്ഷിച്ച് കളഞ്ഞപ്പെടുമ്പോൾ ഭൂമിയിൽ വീണ് ആ വിത്ത് പൊട്ടി മുളച്ചുണ്ടാകുന്ന തൈകൾ, ചെടികൾ, അല്ലെങ്കിൽ ഒരു ഒരു വൃക്ഷം, വലിയ വൃക്ഷമാവോ ചെടികൾ, അത് പ്രകൃതിക്ക് അനുയോജ്യമായിട്ട് രീതിയിലുള്ള അത് നമ്മുടെ ഉറപ്പായിട്ടും നമ്മുടെ പ്രകൃതിയെ നമ്മുടെ ചുറ്റുപാട് നമ്മുടെ ലോകത്തെ ബെറ്റർ ആക്കും. അപ്പൊ അതൊരു ന്യൂ ഐഡിയയാണ്. അതിപ്പോ ഓൾറെഡി ഒരുപാട് സ്ഥലത്തോടെ സ്പ്രെഡ് ചെയ്ത് ഇപ്പോൾ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് നല്ലൊരു ഓണ്ടർപ്രണറിയൽ രീതിയിൽ, ഒരു ഓണ്ടർപ്രണർ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒരു സംരംഭകൻ, അല്ല വലിയൊരു സംരംഭകത്വം എന്നുള്ള രീതിയിൽ ഈ മണിപ്പൂരി ഗേൾ അത് ചെയ്ത് വിജയിപ്പിച്ച് ഒരു ഒരു ബ്രാൻഡാക്കി അത് വിറ്റുകൊണ്ടിരിക്കുന്നു. വീഡിയോ നിങ്ങൾ കാണണം. ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അതിനെ കുറിച്ച് മനസ്സിലാവുന്നതായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് വൺ. ശരി, നമ്മൾ ഇന്ന് എന്താണ് പഠിച്ചത്? ഇതാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ഗ്രോണ്ടപ്പണം എന്ന് പറഞ്ഞാൽ അവരുടെ മെയിൻ മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ഫൈൻഡിങ് വേസ് ടു യൂസ് ദ ലൈഫ്സ് ഓഫ് പീപ്പിൾ ടു ഫൈൻഡ് സൊല്യൂഷൻസ് ടു പ്രോബ്ലംസ് ടു എക്സ്പ്ലോർ വാട്ട് പ്രീവിയസ്ലി ലെഫ്റ്റ് അൺഎക്സ്പ്ലോർഡ്. അപ്പം നമ്മൾ ഇന്നത്തെ കാലത്ത് ചെയ്ത് ഒരു ഉണ്ടപ്പുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൊല്യൂഷൻസ് ഫൈൻഡ് ഔട്ട് ചെയ്യുന്ന, പ്രോബ്ലംസിനെ അഡ്രസ് ചെയ്യുന്നുണ്ട്, സൊല്യൂഷൻസ് കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണ്. നേരത്തെ ആ അഡ്രസ് ചെയ്യാതെ പോയ അല്ലെങ്കിൽ ലെഫ്റ്റ് ഔട്ട് ചെയ്തിട്ടുള്ള അൺഎക്സ്പ്ലോർ ആയിട്ടുള്ള കാര്യങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ, ഈ സെയിം പ്രശ്നങ്ങൾ ഒരു പക്ഷേ ഇവിടെ നിലനിൽക്കുന്നതായിരുന്നു. പക്ഷെ ആ നിലനിന്ന പ്രശ്നങ്ങളെ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പലപ്പോഴും സഹായിക്കാതെ പോയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ആ നിലനിൽക്കുന്ന പ്രശ്നത്തെ അഡ്രസ് ചെയ്യുമ്പോൾ ആളിനെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ഓണ്ടർപ്രണർ എന്ന് വിളിക്കാൻ സാധിക്കുക. ദെൻ വാട്ട് വി ലേൺ ടുഡേ, നെക്സ്റ്റ് സ്ലൈഡ് പ്ലീസ്. ഓണ്ടർപ്രണേഴ്സ് എന്ന് പറഞ്ഞിട്ട് എങ്ങനെയാണ് വിഷ്വലൈസ് ചെയ്യുന്നത്, ഓപ്പർച്യൂണിറ്റീസ്, ആ ഗ്യാപ് എക്സിസ്റ്റ് ആൻഡ് വാട്ട് കുഡ് എക്സിസ്റ്റ്. ഓക്കെ, ഒരു ഗ്യാപ്പ് ഉണ്ട്, അത് വിഷ്വലൈസ് ചെയ്യുന്നവര് അവിടെ നിലക്കുന്ന സാധ്യതയുള്ളതും നിലക്കാവുന്നതുമായിട്ടുള്ളതായിട്ടുള്ളതിനെ കുറിച്ച് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നവരായിരിക്കണം. പിന്നെ അവരുടെ ഓണ്ടർപ്രണറിയൽ ഐഡിയാസ് അതെങ്ങനെയാണ് എവറിഡേ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കണം. തിലകമേത്ത ഇതാണ് ചെയ്യുന്നത്, എവറിഡേ പ്രോബ്ലംസ് ആണ്. അവിടെ മുംബൈ എന്ന് പറയുന്ന ഒരു വലിയ സിറ്റിയില് തിലകമേത്ത എന്ന് പറഞ്ഞ പയ്യനെ പോലെ തന്നെ ഒരുപാട് പേര് അങ്ങനത്തെ പ്രശ്നത്തിൽ കടന്നു പോകുന്നുണ്ടായിരുന്നേക്കാം. അപ്പൊ ഈ ഡബ്ബാവാലകളുമായിട്ട് ചേർന്ന് സംയോജിച്ച് അങ്ങനെ ഒരു ഓണ്ടർപ്രണർഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരുപാട് പേർക്ക് അത് സഹായമായി. കാരണം മിനിമം കോസ്റ്റേ ഉള്ളൂ, വിതിൻ ദ ഡേ നമുക്ക് നമ്മുടെ കയ്യിൽ നമ്മൾക്ക് എത്തേണ്ട സാധനം നമ്മുടെ കയ്യിൽ എത്തും. അപ്പോൾ അവര് എവറിഡേ പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നവരാണ് ഓണ്ടർപ്രണേഴ്സ്. ദെൻ ടേക്ക് ഹോം ആക്ടിവിറ്റി. നമ്മുടെ സെഷന്റെ അവസാനത്തേക്ക്, ഈ ഫസ്റ്റ് സെഷന്റെ അവസാനത്തേക്ക് നമ്മൾ വരുമ്പോൾ ഇങ്ങനെ ഒരു ടേക്ക് ഹോം ആക്ടിവിറ്റി നമ്മൾ നമ്മുടെ സ്റ്റുഡൻസിനോട് ആവശ്യപ്പെടും. അവർ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു റൈറ്റ് 10 സെൻസസ് ഓഫ് 200 വേർഡ്സ്. എന്ത് എന്താ, ഇമാജിൻ രത്തൻ ടാറ്റ ആസ് ഫോർ ഐഡിയ യു ക്യാൻ സ്റ്റാർട്ട് എ ബിസിനസ് വിത്ത്, വാട്ട് ഐഡിയ വിൽ യു പ്രപ്പോസ് ടു ഹിം. ഒരു ഭയങ്കര ചോദ്യമാണ് അല്ലേ. ഇപ്പൊ നമ്മുടെ രത്തൻ ടാറ്റ ചോദിക്കുകയാണ്,
ഒരു ബിസിനസ് ചെയ്യാനുള്ള നല്ലൊരു ഐഡിയ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഏത് ഐഡിയ ആയിരിക്കും നമ്മൾ പ്രൊപ്പോസ് ചെയ്യുക? കുട്ടികളെ ചിന്തിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുക. ഇന്നോവേറ്റീവ് ആയിരിക്കണം, യുണീക്ക് ആയിരിക്കണം. നമ്മളിന്ന് പഠിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്, ബിസിനസ് ഐഡിയാസ് എങ്ങനെ ഫോർമുലേറ്റ് ചെയ്യാം, അതുപോലെയുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവർ ഒരു 10 sentences എഴുതിക്കൊണ്ട് വരാൻ വേണ്ടി പിള്ളേരോട് നമ്മൾ ആവശ്യപ്പെടണം. സോ ടീച്ചേഴ്സ്, ഇന്നത്തെ സെഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കേട്ടാൽ നല്ലതായിരിക്കും, കാരണം ഇനി നമുക്ക് അടുത്ത ദിവസം, നാളെ ഇല്ലല്ലോ, നാളത്തെ കഴിഞ്ഞ് 2 sessions നമ്മൾ കവർ ചെയ്യണം. ഇന്നിപ്പോ നമ്മൾ ആദ്യമൊക്കെ കുറച്ച് ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് നമുക്ക് ഒരുപാട് ലാഗ് ചെയ്തു. അതുകൊണ്ട് ഇന്നത്തെ സെഷൻ ഞാൻ ഇവിടെ നിർത്തുകയാണ്. നമ്മളിനി 19 ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ ഇന്നത്തെ സെഷൻ കൊള്ളാമായിരുന്നോ, എന്റെ ഞാനെടുത്തതിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലേ, അതോ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻസ് വേണ്ടതായിട്ടുണ്ടോ, അങ്ങനെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ ഒന്നിപ്പോ ഒരു ഫീഡ്ബാക്ക് കൊടുക്കുന്നത് നല്ലതായിരിക്കും, തരുന്നത് നല്ലതായിരിക്കും. നമ്മൾ ഏതൊരു സെഷൻ എടുത്താലും, നമ്മൾ ഒരു ട്രെയിനറോ ഫെസിലിറ്റേറ്ററോ ആര് വന്നാലും, സാറേ ഇന്ന പോലെ ആയിരുന്നു, കൊള്ളാമായിരുന്നു, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്ത കൊള്ളാമായിരുന്നു പറയുമ്പോഴേ ഉള്ളൂ ഒരാൾ ഡെവലപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങൾ വളരെ ഫ്രീ ആയിട്ട് എന്താണ് പറയണമെന്നുണ്ടെങ്കിൽ എന്നോട് പറയണം, അതനുസരിച്ച് അടുത്ത ദിവസത്തെ സെഷൻസ് നമുക്ക് കൈകാര്യം ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഓഡിയോ വീഡിയോ ഇവിടെ കാണിക്കുമ്പോൾ ഒക്കോസ് എപ്പോഴും പ്രശ്നമുണ്ട്, കാരണം നെറ്റ്വർക്ക് പ്രോബ്ലംസ് ഒരുപാടുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമുക്ക് വികാസ് സാർ കാണിക്കുന്ന വീഡിയോ നമുക്ക് അതിന്റെ ഓഡിയോ ക്ലിയർ അല്ലാതായിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു ഹോംവർക്ക് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ടീച്ചേഴ്സ് യു ഹാവ് ടു വാച്ച് ദ വീഡിയോസ്. ഓൾറെഡി വി ഹാവ് ഷെയർഡ് വിത്ത് യു ദ ലിങ്ക്സ് ഓഫ് ഓൾ ദ വീഡിയോസ്, ഓക്കെ? ബിക്കോസ് ദർ ആർ 7 videos ഇൻ ദിസ് പ്രോഗ്രാംസ്. നോർമലി വി ആർ ഡിസ്കസിങ് ഓൾ ദ പോയിന്റ്സ് ബേസ്ഡ് ഓൺ 7 videos. സോ പ്ലീസ് വാച്ച് and come, okay? Then you will have the ideas what the videos are talking about or what the business ideas they are their business ideas and what are the problems they have made solutions, okay? അതുകൊണ്ട് അത് ഒന്ന് കാണാൻ ശ്രമിക്കാം. നാളെ സമയമുണ്ട്, എനിക്കറിയാം നിങ്ങളെല്ലാം ബിസി ആയിട്ടുള്ളവരാണ്. എന്നാൽ പോലും ഇപ്പം ഈ ഡീബ്രീഫ് ചെയ്യുന്നേക്കാളും പേര് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വന്ന് എന്തെങ്കിലും ഒക്കെ ആ ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ചിട്ട് ഡയറക്റ്റായിട്ട് അങ്ങ് പോകാമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എല്ലാവരും ഒരുപാട് പേര് ഇവിടെ എഴുതിയിട്ടുണ്ട്, കൊള്ളാം, നല്ലതായിരുന്നു, ദ സെഷൻ വാസ് ഗുഡ് വൺ, താങ്ക് സാർ, യെസ് സാർ, ഇൻഫോർമേറ്റീവ് സെഷൻ ആയിരുന്നു, ഗോട്ട് എ പിക്ചർ ഓൺ ഇന്നോവേറ്റീവ് ഐഡിയാസ്, ഓക്കെ? സോ താങ്ക് യു സോ മച്ച്. വികാസ്, ഡു യു ഹാവ് എനിത്തിങ് ടു ഇൻഫോം ദം? യാ, ആം ഐ ഓഡിബിൾ? യാ യാ. സോ ഐ തിങ്ക് because of the internet issue we could not play the video, so I'll request all the teachers to watch the videos. The videos are not very long, most of the videos are of 2 to 3 minutes of length, except for two videos, this Tilak Mehta's videos and another video of Cheku, which is called the Chekuti story, which is from Kerala, and it is of 9 minutes. So in total, if you watch all the 7 videos, you will not spend more than 25 minutes, 30 minutes at max. And also, while you are watching the video, concentrate on what problem the entrepreneur is solving, or what need they are catering to, or how they are making the task of the clients, the customers they are catering to easier. So, and how you will debrief this this business idea or this video to the students. So this is what I have to say, and I will forward these resources on the WhatsApp group, and you will get it. So yeah, that's all for today, and thanks a lot. We'll see you in the next session. Sir, can I give a feedback? Yeah, sure. I'm actually talking on behalf of the career guidance cell of a college, so we are thanking you all for coordinating this meeting, and I would like to add some suggestions to the team. Can I? Yeah, sure, go ahead. Even if we are teachers, like icebreaking sessions or something like that would make us give a better interaction for the meeting, during the meeting. And also, as a suggestion, our college is having
almost majority of the students who can't actually even afford a basic amount for even a small startup. I would like to add that if you can like form the frame of the meeting such that that will suit the conditions of our environment, it would help us to make the visions go real. And also, like the time management should be taken into account, like the meeting should end up in the prescribed time. Like many of us couldn't join during the time because it was going ahead than the usual time, which is meant. Okay. So thank you, sir.